हरे कृष्णा। हरे कृष्णा, प्रणाम। हरे कृष्णा माता जी। हरे प्रणाम മാതാജി. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ടേ, ഒന്നുകൂടെ ഇട്ടേക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. हरे कृष्णा हरे जी। ഹരേ കൃഷ്ണ. हरे ഹരേ കൃഷ്ണ. कृष्णा എല്ലാവരും അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ. ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലേറ്റ് ആയിട്ട് ഞാൻ ഒന്നുകൂടെ ഇട്ടേക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेशा गोपिका कांदा राधा कांद नमोस्तुते. तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा. हरे कृष्णा कृष्णा प्रणाम माताजी. പ്രണാം മാതാജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സില് ആമുഖമാണ് കണ്ടത്. ആമുഖം എഴുതിയത് ശ്രീല പ്രഭുപാദാണ് ആമുഖം എഴുതിയത്. അപ്പൊ ആമുഖത്തില് നമ്മള് ആദ്യം ഇതാരാണ് ഭക്തിരസാമൃത സിന്ധു എഴുതിയെന്ന് അറിഞ്ഞു അല്ലെ. രൂപ ഗോസ്വാമിയാണ് ഭക്തിരസാമൃത സിന്ധു എഴുതിയത്. അപ്പൊ അതിന്റെ സംക്ഷിപ്ത രൂപമായിട്ട് ശ്രീല പ്രഭുപാദർ ഇത് നെക്ടർ ഓഫ് ഡിവോഷൻ എന്ന പേരിലാണ് നമുക്ക് ഈ ബുക്ക് തന്നത്. അപ്പോൾ രൂപ ഗോസ്വാമിയുടെ
ആ ഒരു ചരിത്രം, അദ്ദേഹം എങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടിയ കാര്യങ്ങളും, പിന്നെ ചൈതന്യ മഹാപ്രഭു 10 ദിവസം പ്രയാഗ്രാജില് എന്താ ത്രിവേണി സംഗമം നടക്കുന്ന സ്ഥലത്തല്ലേ, ഗംഗ, യമുന, സരസ്വതി, ഇപ്പൊ ഈ 3 നദികൾ സംഗമിക്കുന്ന ആ ദശാശ്വമേധ ഘട്ടിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് 10 ദിവസം ഉപദേശം കൊടുത്തു. അപ്പോൾ നമുക്ക് രൂപ ഗോസ്വാമി ആദ്യമായിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടത്, ഒറ്റയ്ക്ക് കണ്ടതാണ് ദശാശ്വമേധ ഘട്ടില്. എന്നാൽ ആദ്യം രാമകേളിയിൽ വെച്ചിട്ടാണ് സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി രണ്ടുപേരും കണ്ടത് രാമകേളി. അതാണ് ആദ്യം കണ്ടത്. പിന്നീട് അപ്പോൾ നമ്മളിപ്പോ ഇങ്ങനൊരു ചോദ്യം, രൂപ ഗോസ്വാമി ആദ്യം കണ്ടത് എവിടെ വെച്ചാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ 2 ഉത്തരം എഴുതണം. ആദ്യം രാമകേളിയിൽ സനാതന ഗോസ്വാമി രൂപഗോസ്വാമിയുമായി കണ്ടു. അതിനുശേഷം രൂപഗോസ്വാമി തൻ്റെ ഈ ജോലിയിൽ നിന്ന് വിരമിച്ചു. നവാബ് ഹുസൈൻ ഷായുടെ മിനിസ്റ്റർ ആയിരുന്നു. അപ്പൊ അതിൽ നിന്ന് വിരമിച്ചതിന് ശേഷം അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ കാണുന്നതാണ് ദശാശ്വമേധ ഘട്ടിൽ വെച്ചിട്ടാണ് അദ്ദേഹം കാണുന്നത്, അല്ലെ. അപ്പം അപ്പൊ ആ 2 ഉത്തരം രാമകേളിയും എഴുതണം, കൂടാതെ ദശാശ്വമേധ ഘട്ടിലും എഴുതണം. ദശാശ്വമേധഘട്ടില് ഒരാളിലെ കണ്ടുള്ളൂ. അപ്പൊ ഒറ്റയ്ക്കാണ് കണ്ടത്. രാമകേളിയിൽ വെച്ച് 2 പേരും ഉണ്ടായിരുന്നു. ആ സമയത്ത് 2 പേരും മിനിസ്റ്റേഴ്സ് ആയിരുന്നു. നവാബ് ഹുസൈൻ ഷായുടെ മിനിസ്റ്റേഴ്സ് ആയിരുന്നപ്പോഴാണ് രാമകേളിയിൽ വെച്ച് കണ്ടത്. പിന്നെ റിട്ടയർ ആയതിനു ശേഷം ആദ്യം റിട്ടയർ ആയത്, വോളണ്ടിയർ റിട്ടയർമെന്റ് എടുത്തത് രൂപ ഗോസ്വാമിയാണ്. ആ സമയത്ത് സനാതന ഗോസ്വാമിക്ക് ഇറങ്ങാൻ സാധിച്ചില്ല, അദ്ദേഹത്തിനെ ജയിലിലൊക്കെ പിടിച്ചിട്ടു, അല്ലെ. അപ്പൊ രൂപ ഗോസ്വാമി ആദ്യം ശരിക്കും രൂപ ഗോസ്വാമിയാണ് ആദ്യം ചൈതന്യ മഹാപ്രഭുവിനെ കാണുന്നത്, അല്ലെ. രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി പിന്നീടാണ് ചൈതന്യ മഹാപ്രഭുവിനെ, ഇതിനു ശേഷം ആ ഒരു ശിഷ്യത്വം സ്വീകരിക്കുന്നത്, ആദ്യം സ്വീകരിച്ചത് രൂപ ഗോസ്വാമിയാണ്. രൂപ ഗോസ്വാമി ഈ മഞ്ജരി ഗോസ്വാമിമാരിൽ പ്രമുഖൻ രൂപ ഗോസ്വാമിയാണെന്ന് പറയുന്നതിന്റെ ഒരു റീസൺ ഇതാണ്. ആദ്യം ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിച്ചത് രൂപ ഗോസ്വാമിയാണ്. പിന്നീട് നമ്മുടെ സനാതന ഗോസ്വാമി കുറെ സ്ട്രഗിൾ ചെയ്താണല്ലേ, ജയിലിലിട്ടു. പിന്നെ അവിടുന്ന് പൈസയൊക്കെ ഉപയോഗിച്ച് അവിടുന്ന് എങ്ങനെയായാലും രക്ഷപ്പെട്ട് വന്നതാണ്. അതിനുശേഷമാണ് അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടത്. അപ്പൊ ആദ്യം കണ്ടു, അദ്ദേഹത്തിന് ഉപദേശം ഒറ്റയ്ക്ക് രൂപ ഗോസ്വാമിക്ക് മാത്രമായിട്ട് ഉപദേശം കൊടുത്തതാണ് ദശാശ്വമേധ ഘട്ടിൽ വെച്ച് ചൈതന്യ മഹാപ്രഭു ഈ 10 ദിവസം. രണ്ടൂടെ എഴുതിക്കോ, എന്തായാലും നമുക്ക് 5 മാർക്കിനല്ലേ ചോദിക്കുക ക്വസ്റ്റ്യൻ, അപ്പം നമുക്ക് അത് ആൻസർ വരുമല്ലോ. പിന്നെ അപ്പൊ ഭക്തിയെ കുറിച്ചാണല്ലേ പറഞ്ഞത്. അപ്പൊ അതിനെ വിപുലീകരിച്ചാണ് ഭക്തിരസാമൃത സിന്ധുവായിട്ട് രൂപ ഗോസ്വാമി നമുക്ക് തന്നത്. പിന്നെ നമ്മള് വേറെന്താണ് കണ്ടത്? ഗൗഡീയ വൈഷ്ണവർക്ക് ശ്രീല രൂപ ഗോസ്വാമിയുടെ പ്രാധാന്യം. പിന്നെ നമ്മൾ രസം, ഭക്തി എന്താണെന്ന് പറഞ്ഞു, അല്ലേ. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? ഭക്തിയുത സേവനമാണ് ഭക്തി. ആ സേവനം കൂടെ ചേർന്നാലേ അത് ഭക്തിയാവത്തുള്ളൂ. പിന്നെ രസം എന്ന് പറഞ്ഞാൽ ഭൗതിക രസമുണ്ട്, ആത്മീയ രസമുണ്ട്, അല്ലെ. ഭൗതിക രസം എങ്ങനെയാണ്? എന്തോ താൽക്കാലികം മാത്രമാണ്. നമ്മുടെ ഈ മരണത്തോടു കൂടി അത് അവസാനിക്കും. അതെ. പക്ഷേ നമ്മുടെ ഭക്തിരസം നമ്മുടെ ജീവിത അവസാനത്തിൽ ശാശ്വതമായിട്ട്, അതുകൊണ്ടാണ് അതിന് അമൃതം എന്ന് പറയുന്നത്. ഒരിക്കലും നശിക്കാത്തതാണ് ആത്മീയമായിട്ടുള്ള രസം. ഭക്തിരസം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ആ രസം ഉണ്ടാവത്തുള്ളൂ, അല്ലെ. പിന്നെ അതിന് നമ്മളൊരു വേറൊരു വാക്ക് പറയുന്നുണ്ട്, ഭോഗത്യാഗം എന്ന് പറയുമ്പോൾ ഭോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ആസ്വദിക്കും, ത്യാഗം എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അതില് മടുപ്പ് തോന്നും. അപ്പം ആസ്വദിക്കും, പിന്നെ അത് നിർത്തും. അതാണ് ത്യജിക്കൽ. ആസ്വദിക്കുന്നത് ഭോഗ, ത്യാഗം എന്ന് പറഞ്ഞാൽ ത്യജിക്കുക, അതിനെ ഉപേക്ഷിക്കുന്നു, പിന്നെ വീണ്ടും അത് എടുക്കുന്നു. അപ്പൊ അങ്ങനെ ഭോഗത്യാഗം വരുന്നത് ഭൗതിക രസത്തിനാണ്. കൂടാതെ ഈ ഭൗതിക ചപല സുഖമാണ്, അല്ലെ, കുറച്ചു നേരത്തേക്കേ ഉള്ളൂ.
ആ ഒരു സുഖം നമുക്ക് കിട്ടുന്നത്. അതാണ് ഭൗതിക രസത്തിന്റെ പ്രത്യേകത. ഒരു ആത്മീയ രസം എന്ന് പറയുമ്പോൾ അത് ശാശ്വതമാണ്. മരണശേഷവും അത് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അത് ഒരിക്കലും നശിക്കാത്തതാണ്. പിന്നെ അമൃത് എന്ന് പറയാൻ കാരണം ഈ ഒരു അമരത്വം ജന്മത്തിൽ എത്ര നൽകുന്നതല്ലേ. നമ്മൾ ചെയ്തോ അതിന്റെ നമുക്ക് ബാക്കി അടുത്ത ജന്മത്തിൽ കിട്ടുന്നു. അമരത്വം നൽകുന്നതാണ്. നമ്മളെ ജനന മരണ ചക്രത്തിനെ തന്നെ നിർത്തുന്നതാണ് ഈ എന്താണ് അമൃതാണ്. അതുകൊണ്ടാണ് ഭക്തി രസ അമൃത. പിന്നെ സിന്ധു എന്ന് പറഞ്ഞാൽ ഇതൊരു കടലാണ്. ഈ ഭക്തിരസാമൃത ഇതില് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് ഉപദേശിക്കുമ്പോൾ പറയും, ഭക്തി എന്ന് പറയുന്ന ഒരു കടലാണ്. ആ കടലിലെ ഒരു തുള്ളി ഞാൻ നിനക്ക് തരാം, ആ തുള്ളിയിൽ കൂടെ നീ ഭക്തി മനസ്സിലാക്കിക്കോളൂ. അപ്പൊ ആ കടല് എന്ന് പറയുമ്പം അനന്തമായിട്ട് കിടക്കുകയാണ്. അതിന് ഒരിക്കലും ഒരു അന്തമില്ല. കൂടാതെ ഈ കടൽ എങ്ങനത്തെ കടലാണ്? അത് ആ കടലിൽ നിറയെ ഭക്തി രസമാണ്. കൂടാതെ അത് അമൃതാണ്. ഈ ഭക്തി രസാമൃത സിന്ധു എന്ന് പറയുന്ന ഈ കടല് അമൃതാണ്. ആ അമൃതം എന്ന് പറഞ്ഞാൽ ഭക്തി രസമാകുന്ന അമൃതാണ് ഈ കടല് നിറയെ ഉള്ളത്. അപ്പൊ ആ അമൃത് നമുക്ക് ആസ്വദിക്കാനായിട്ട് രൂപഗോസ്വാമി നമ്മളെ പോലുള്ള ബദ്ധാത്മാക്കൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം വിപുലീകരിച്ച് അത് എഴുതിയത്. പിന്നെ ഇതിനകത്ത് എന്തുകൊണ്ട് പ്രഭുപാദർ ഇത് എഴുതി? ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ശ്രീല പ്രഭുപാദർ ഈ ഒരു ബുക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ആവശ്യമുള്ളതാണ്. പിന്നെ ചൈതന്യ മഹാപ്രഭു എന്ത് തത്വത്തിലാണ് എല്ലാരെയും ഗോസ്വാമിമാരാക്കുക എന്ന ഉദ്ദേശത്തിലാണ് ചൈതന്യ മഹാപ്രഭു ഈ ഒരു തത്വം രൂപഗോസ്വാമിക്ക് പറഞ്ഞു കൊടുക്കുകയും കൂടാതെ രൂപഗോസ്വാമിയോട് നീ ഇത് എഴുതണമെന്ന് നിർദ്ദേശിക്കുന്നു, അല്ലെ? അപ്പം രൂപഗോസ്വാമിയോട് തന്റെ ഗുരുവായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്തു ഇത് എഴുതണമെന്ന് പറഞ്ഞു. ശ്രീല പ്രഭുപാദരടുത്ത് ആരാണ് ഇത് എഴുതാൻ പറഞ്ഞത്? സിദ്ധാന്ത സരസ്വതി. അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ എഴുതാൻ പറഞ്ഞു, അല്ലെ? ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ അവതാരിക കാണുകയാണ്, അല്ലെ? അപ്പൊ അവതാരിക നമ്മൾ കൂടാതെ ഈ കടലിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നതൊക്കെ പറഞ്ഞു. അതിലെ ആദ്യത്തെ സെക്ഷൻ ആണ്, അല്ലെ? ആ 4ആയിട്ട് ഡിവൈഡ് ചെയ്തതിൽ ഏത് ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്? പൂർവദിശ, അല്ലെ? 1ാമത്തെ ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. അതിന് തന്നെ 4 ലഹരികൾ ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ആദ്യത്തെ ലഹരി സാമാന്യ ഭക്തി. അതെ, അപ്പൊ നമ്മൾ സാമാന്യ ഭക്തിയിലേക്ക് കടക്കുകയാണ്. ആദ്യത്തെ ലഹരിയായിട്ടുള്ള സാമാന്യ ഭക്തി. സാമാന്യ ഭക്തിയിൽ ഏതൊക്കെയാ വരിക? അവതാരിക വരും, പിന്നെ അധ്യായം 1 വരും. ഇത് രണ്ടുമാണ് സാമാന്യ ഭക്തി. അപ്പൊ അവതാരിക തൊട്ടാണ് നമ്മളെ രൂപഗോസ്വാമി എഴുതി തുടങ്ങിയത്. രൂപഗോസ്വാമി എല്ലാ ശ്ലോകങ്ങളായിട്ടാണ് എഴുതിയത്. അപ്പൊ അവതാരിക എഴുതിയത് രൂപഗോസ്വാമിയാണ്. ആമുഖം നമുക്ക് പ്രഭുപാദര് നമുക്ക് തന്നിട്ടുള്ളതാണ് ആമുഖം. അതുകൊണ്ടാണ് ഈ ബുക്കില് ആമുഖം മലയാളത്തിലില്ല. അപ്പൊ ഇംഗ്ലീഷിലൊന്ന് വായിച്ചു നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം അവതാരിക. അപ്പൊ അവതാരികയില് ആദ്യത്തെ പാരഗ്രാഫ് എന്ന് പറയുന്നത്, നമ്മൾ ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ആദ്യം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ക്ലാസ് പ്രാർത്ഥന, അതായത് മംഗളാചരനിലൂടെയാണ് നമ്മൾ തുടങ്ങുന്നത്, അല്ലെ? അതേപോലെ തന്നെ അവതാരിക തുടങ്ങിയത് തുടക്കം ആദ്യം കൊടുത്തിരിക്കുന്നത് എന്താണ്? രൂപഗോസ്വാമിയുടെ മംഗള പ്രാർത്ഥനയോട് കൂടിയാണ്. അതാണ് മംഗള പ്രാർത്ഥനയോടെ. അപ്പൊ ഈ മംഗള പ്രാർത്ഥനയോടെ പറയുന്നത് ആദ്യം എന്താണ്? ഈ ഒരു ഭക്തി എന്ന് പറയുന്ന ആരെക്കുറിച്ചുള്ള ഭക്തി എന്ന് പറയുന്ന വാക്ക് ആർക്കേ വരുന്നുള്ളൂ? വിഷ്ണു തത്വത്തിന്, ഭഗവാൻ കൃഷ്ണൻ അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരങ്ങളായിട്ടുള്ള വിഷ്ണു തത്വത്തിനാണ് ഭക്തി വരിക. അല്ലാതെ മറ്റു ദേവീ ദേവന്മാരോടുള്ളത് അത് ഭക്തി എന്നുള്ള വാക്ക് അതിൽ വരില്ല, അല്ലെ? അപ്പൊ ഇവിടെ ഭഗവാൻ എന്ന് പറയുമ്പം വിഷ്ണു തത്വം എന്ന് പറയുമ്പോൾ പല അവതാരങ്ങളുണ്ട്. കൂടാതെ നമുക്ക് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണനുണ്ട്. അപ്പൊ അതിൽ ഏത് കൃഷ്ണനാണ്? വൃന്ദാവനത്തിലെ കൃഷ്ണൻ, വൃന്ദാവന കൃഷ്ണൻ. അതാണ് നമ്മുടെ ഈ ഭക്തി എന്ന് പറയുമ്പോൾ അത് ആ വൃന്ദാവന കൃഷ്ണനെ ഓടുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഒരു മംഗള പ്രാർത്ഥന. അപ്പൊ മംഗള പ്രാർത്ഥന ആർക്കാണ് അർപ്പിക്കുന്നത്? വൃന്ദാവന കൃഷ്ണൻ. അത് എങ്ങനെ മനസ്സിലായി? കാരണം ആ വൃന്ദാവന കൃഷ്ണനെ അഭിസംബോധന ചെയ്തിരിക്കുന്നത് അഖില രസാമൃത മൂർത്തി എന്നാണ്. അത് അഖില രസം, അനേകം രസങ്ങളുടെ എല്ലാം
മൂർത്തിയായിട്ടുള്ളത് ആ കൃഷ്ണൻ. ആ കൃഷ്ണനോടാണ് ആ പ്രാർത്ഥന ആദ്യം അദ്ദേഹം അർപ്പിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്, കാരണങ്ങളുടെ എല്ലാം കാരണഭൂതൻ. അപ്പൊ ഇവിടെ അഖില രസം, എത്ര രസങ്ങളാണ് ഇവിടെ പറയുന്നത്? 12 രസങ്ങളുണ്ട്. 12 രസമുണ്ട്. അതിൽ 5 നേരിട്ടുള്ള രസവും 7 പരോക്ഷമായ രസവും. അതായത് പ്രൈമറി രസവും സെക്കൻഡറി രസവും. പ്രൈമറി രസം എന്ന് പറയുന്നതാണ് 5 നേരിട്ടുള്ള രസം. ഏതൊക്കെയാണ് 5 നേരിട്ടുള്ള രസം? മാധുര്യം, വാത്സല്യം, സഖ്യം, ദാസ്യം, ഹാസ്യം, ശാന്തം. പിന്നെ അടുത്ത 7 പരോക്ഷ രസങ്ങൾ ഹാസ്യം, ഹാസ്യം, അത്ഭുതം, കരുണം, വീര്യം, കരുണ, ഭയാനകം, വീരം, രൗദ്രം, ബീഭത്സം, ഭയാനകം, ബീഭത്സം, രൗദ്രം, അല്ലെ? അപ്പൊ അതാണ് അഖില. ഇതൊരു ശ്ലോകമാണ് കേട്ടോ. ഇത് ആദ്യത്തെ ശ്ലോകം, രൂപഗോസ്വാമി എഴുതിയ ആദ്യത്തെ ശ്ലോകത്തിന്റെ വിവർത്തനമാണ് ശ്രീല പ്രഭുപാദർ ഈ ആദ്യത്തെ പാരഗ്രാഫിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ പാരഗ്രാഫ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ശ്ലോകമാണ്. അപ്പൊ ആ ശ്ലോകം തുടങ്ങുന്ന അഖില രസാമൃത മൂർത്തി എന്ന് തുടങ്ങുന്ന ഒരു ശ്ലോകമാണ് രൂപഗോസ്വാമി എഴുതിയിട്ടുള്ളത്. അപ്പൊ ആ ശ്ലോകത്തിന്റെ വിവർത്തനമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ ഇതില് അഖില രസാമൃത മൂർത്തി, ആ രസങ്ങൾ ഏതൊക്കെയാണ്? 12 രസങ്ങളും പറയുന്നുണ്ട്. സർവശ്രേഷ്ഠനായ ആകർഷക രൂപമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന്റെ രൂപം ആകർഷകമാണ്. സാർവലൗകികമായ ഈ അതീന്ദ്രിയവും ആകർഷവുമായ ശരീര ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം താരക, പാലിക, ശ്യാമള, ലളിത, സർവോപരി ആരെയാണ് പറയുന്നത്? ശ്രീമതി രാധാറാണി. ശ്രീമതി രാധാറാണി. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഈ പറയുന്ന കൃഷ്ണൻ ഇവിടെ രുക്മിണി സത്യഭാമയുടെ പേരൊന്നും അല്ല പറയുന്നത്. ഇവിടെ പറയുന്ന ആ കൃഷ്ണൻ ആരെ ആകർഷിക്കുന്നു? ആകർഷമായ ശരീര ലക്ഷണം കൊണ്ട് ആരെയാണ് വശീകരിച്ചത്? ഗോപികമാരെ. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അഖില രസാമൃത മൂർത്തിയായിട്ടുള്ള കൃഷ്ണൻ വൃന്ദാവന കൃഷ്ണനെയാണ്. ആ വൃന്ദാവന കൃഷ്ണനോടുള്ള ഭക്തിയാണ് ഇവിടെ ഈ ഭക്തിരസാമൃത സിന്ധുവിൽ നമുക്ക് വിപുലീകരിച്ച് പറഞ്ഞു തരുന്നത്. അപ്പം ഇവിടെ ഗോപിമാരുടെ പേര്, അതിൽ ഏറ്റവും ഉയർന്ന ഗോപിയായിട്ടുള്ള രാധാറാണിയുടെ പേരും പറയുന്നു. എന്നീ ഗോപിമാരെ മുഴുവനും വശീകരിച്ചു. അപ്പൊ ഇത്രയും സെന്റൻസുകളാണ് രൂപഗോസ്വാമിയുടെ മംഗലാചരണനിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ഒരു സെന്റൻസ് ഉണ്ടല്ലോ, അടുത്ത സെന്റൻസ് എന്താ എഴുതിയിരിക്കുന്നത്? വായിച്ചോളൂ. അല്ലല്ല, ആദ്യത്തെ പാരഗ്രാഫിലെ ലാസ്റ്റ് സെന്റൻസ്. ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി. വായിച്ചോളൂ. ആ വായിച്ചോളൂ. ആരാണ്? ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി പ്രഭുപാദരുടെ പ്രേരണയാൽ നടത്തുന്ന ഈ കൃതിയുടെ രചനയിൽ വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ ഭഗവാന്റെ കാരുണ്യം നമ്മിൽ ചൊരിയട്ടെ. അപ്പൊ ആ സെന്റൻസ് ആരെഴുതിയതാണ്? അത് പ്രഭുപാദർ എഴുതിയതാണ്. അപ്പൊ പ്രഭുപാദർ ആദ്യം രൂപഗോസ്വാമി പറഞ്ഞ ശ്ലോകത്തിന്റെ വിവർത്തനവും കൂടാതെ പ്രഭുപാദർ തന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിനോട് ആ പ്രണാമം, വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതെ, കാരണം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം എഴുതുന്നത് അല്ലെ. അപ്പൊ വിഘ്നങ്ങൾ കൊണ്ട് ഉണ്ടാകാതിരിക്കാൻ ഭഗവാന്റെ കാരുണ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത രണ്ടാമത്തെ ശ്ലോകം, അതായത് ഭക്തിരസാമൃത സിന്ധുവില് രൂപഗോസ്വാമി എഴുതിയ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനമാണ് രണ്ടാമത്തെ പാരഗ്രാഫിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ പാരഗ്രാഫിൽ എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ പാരഗ്രാഫിൽ എന്താ? ശ്രീല രൂപ ഗോസ്വാമി പ്രഭുപാദരുടെ ഭക്തിരസാമൃത സിന്ധുവിന്റെ ഈ സംഗ്രഹ പഠനം തയ്യാറാക്കാൻ എനിക്ക് പ്രചോദനമല്ല. ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി പ്രഭുപാദരുടെയും പാദകമലങ്ങളിൽ ഞാൻ ആദ്യമായി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊള്ളട്ടെ. അപ്പൊ ആദ്യം ആ സെന്റൻസ് എന്ന് പറയുന്നത് ശ്രീല പ്രഭുപാദർ എഴുതിയതാണ്. അതായത് ശ്രീല പ്രഭുപാദർ രൂപഗോസ്വാമിക്കും തന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിനും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. പിന്നീട് അടുത്ത ഈ 5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ പശ്ചിമ ബംഗാളിൽ അവതാരം ചെയ്ത ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കപ്പെട്ട ഭക്തിയുത സേവനത്തിന്റെ ഉദാത്തമായ ശാസ്ത്രമാണിത്. അപ്പൊ ഈ രണ്ടാമത്തെ ശ്ലോകം രൂപഗോസ്വാമി എഴുതിയത് ചൈതന്യ മഹാപ്രഭുവിനെ
പ്രണാമങ്ങൾ അർപ്പിക്കുന്ന ശ്ലോകമാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ശ്രീല പ്രഭുപാദ തന്റെ ഗുരുവിനും പ്രണാമം അർപ്പിക്കുന്നു, രൂപഗോസ്വാമിക്ക് പ്രണാമം അർപ്പിക്കുന്നു, ചൈതന്യ മഹാപ്രഭുവിനും പ്രണാമം അർപ്പിക്കുന്നു. അതാണ് രണ്ടാമത്തെ ശ്ലോകം. ഓക്കെ, അത് രണ്ടാമത്തെ പാരഗ്രാഫ്. ഇനി മൂന്നാമത്തെ പാരഗ്രാഫില് രൂപഗോസ്വാമി തന്റെ ജ്യേഷ്ഠൻ, ആരാണ് രൂപഗോസ്വാമിയുടെ ജ്യേഷ്ഠൻ? സനാതന ഗോസ്വാമി. സനാതന ഗോസ്വാമി. അപ്പൊ സനാതന ഗോസ്വാമിക്ക് പ്രാർത്ഥന അർപ്പിക്കുന്നതാണ്. തന്റെ ജ്യേഷ്ഠ സഹോദരന് ആത്മീയ ആചാര്യനുമായ സനാതന ഗോസ്വാമിക്ക് ആദരപൂർവ്വം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ശ്രീല രൂപ ഗോസ്വാമി വിശിഷ്ട ഗ്രന്ഥം ആരംഭിക്കുന്നത്. ഭക്തിരസാമൃത സിന്ധു തന്റെ ആചാര്യന് സന്തോഷം അരുളട്ടെ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതാണ് ഈ 3 ശ്ലോകങ്ങൾ. ആദ്യത്തെ ശ്ലോകം അഖില രസാമൃത മൂർത്തിയായിട്ടുള്ള കൃഷ്ണന്, വൃന്ദാവന കൃഷ്ണന് പ്രണാമം അർപ്പിക്കുന്നതും, കൂടാതെ ശ്രീല പ്രഭുപാദർ തന്റെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഇത് ചെയ്യുന്നതിന് ഭഗവാനോട് പ്രണാമം അർപ്പിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകം എന്ന് പറയുന്ന ആർക്കാണ്? ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോണം കേട്ടോ, ഓരോ പാരഗ്രാഫും ഏത് ശ്ലോകമാണ് എന്നുള്ളത്. രണ്ടാമത്തെ ശ്ലോകം രൂപഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിന് പ്രണാമം അർപ്പിക്കുകയാണ്. കൂടാതെ നമ്മളെ ശ്രീല പ്രഭുപാദർ രൂപഗോസ്വാമിക്കും തന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിനും പ്രണാമം അർപ്പിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകം തന്റെ ജ്യേഷ്ഠനായിട്ടുള്ള സനാതന ഗോസ്വാമിക്ക് പ്രണാമം അർപ്പിക്കുന്നതാണ് രൂപഗോസ്വാമി. അപ്പൊ രൂപഗോസ്വാമി എഴുതാൻ തുടങ്ങുമ്പോൾ ഭഗവാന്, ചൈതന്യ മഹാപ്രഭുവിന്, തന്റെ ജ്യേഷ്ഠൻ സനാതന ഗോസ്വാമിക്ക്, ഇങ്ങനെ ഓരോരുത്തർക്കും പ്രണാമം അർപ്പിക്കുകയാണ്. ഇനി നാലാമത്തെ പാരഗ്രാഫ് എന്ന് പറയുന്നത് നാലാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനമാണ്. ഓക്കെ, അടുത്ത പേജിലാണ് നാലാമത്തെ പാരഗ്രാഫ്. എല്ലാവരുടെയും കയ്യിൽ ബുക്ക് ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ബുക്ക് കയ്യിൽ വെച്ചോളൂ. അപ്പൊ അടുത്ത പേജില് നാലാമത്തെ പാരഗ്രാഫ്, നാലാമത്തെ ശ്ലോകം, രൂപഗോസ്വാമി നാലാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം പറയും. ആരെങ്കിലും ഒന്ന് അറ്റൻഡൻസ് ഒന്ന് ഷെയർ ചെയ്യോ? ശശീന്ദ്ര പ്രഭുവിനോ ഒന്ന് ഷെയർ ചെയ്യോ? അപ്പൊ നാലാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് ഭക്തന്മാർക്ക് പ്രണാമം അർപ്പിക്കുകയാണ്. കൂടാതെ ആ ഭക്തന്മാരെ ഒരു കമ്പാരിസണും കൂടെ രൂപഗോസ്വാമി ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊന്ന് നമുക്ക് നോക്കാം. മഹാസമുദ്രത്തിലെ മകര മത്സ്യത്തിന് സമാനരാണ്. മകര മത്സ്യം എന്ന് പറയുന്ന തിമിംഗലമായിട്ടാണ് നമ്മൾ പറയുന്നത്. മലയാളത്തിൽ നമ്മൾ തിമിംഗലം എന്ന് പറയും, ചിലര് ഷാർക്കായിട്ട് പറയും അല്ലെ, ശ്രാവ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ മത്സ്യമായിട്ടാണ് ഭക്തന്മാരെ കമ്പയർ ചെയ്തിരിക്കുന്നത്. മഹാസമുദ്രത്തിലെ മകര മത്സ്യത്തിന് സമാനരും മുക്തിയുടെ വിവിധ നദികളെ നിസ്സാരമാക്കി തള്ളിക്കളയുന്നവരുമായ മഹാഭക്തന്മാർക്കും ആചാര്യന്മാർക്കും എൻ്റെ വിനീതമായ പ്രണാമങ്ങൾ അർപ്പിക്കുക. അപ്പൊ ഈ നാലാമത്തെ ശ്ലോകം എന്ന് പറയുന്ന ഭക്തന്മാർക്കും ആചാര്യന്മാർക്കും, ഭക്തന്മാരെ എങ്ങനെയാണ് ഉപമിച്ചിരിക്കുന്നത്? മഹാസമുദ്രത്തിലെ മകര മത്സ്യമായിട്ടാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ശുദ്ധ ഭക്തന്മാരാണ് ഈ മകര മത്സ്യമായിട്ട് ഉപമിച്ചിരിക്കുന്നത്? അപ്പൊ ഈ കടലെന്ന് പറയുന്നത്, കടലിനെ ഒരു നമ്മളെ മുക്തി കിട്ടി എത്തുന്ന സ്ഥലമായിട്ട്, അതായത് നമ്മളെ ഗോലോക വൃന്ദാവനത്തിലോ അല്ലെങ്കിൽ വൈകുണ്ഠം എവിടെയാണോ, ചിലര് മുക്തി എന്ന് പറയുമ്പോൾ ബ്രഹ്മജ്യോതിയാണ്. അപ്പൊ ആ മുക്തിയുള്ള സ്ഥലമാണ് കടല്. അപ്പൊ ആ കടലില് ആഴങ്ങളിൽ കഴിയുന്നതാണ് ഈ മകര മത്സ്യങ്ങൾ. അപ്പൊ ആഴങ്ങളിൽ കഴിയുന്ന മകര മത്സ്യങ്ങൾ എന്ന് പറയുമ്പോൾ ആ മത്സ്യങ്ങൾക്ക് ഒരു മീൻപിടുത്തക്കാരനെ പിടിക്കാൻ പറ്റില്ല അല്ലെ? മീൻപിടുത്തക്കാരൻ വലയിട്ടാലും എവിടെയുള്ള മീനുകളെ കിട്ടുകയുള്ളൂ? മുകളിലൊക്കെ വരുന്ന അങ്ങ് ഏറ്റവും അടിത്തട്ടിലുള്ളതിനെ തൊടാൻ പോലും സാധിക്കില്ല. അപ്പൊ ഈ മീൻപിടുത്തക്കാരുടെ വലയെ ജനന മരണമായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങ് അടിത്തട്ടിലുള്ള ഈ മകര മത്സ്യങ്ങളായിട്ടുള്ള ശുദ്ധ ഭക്തന്മാരെയാണ് മകര മത്സ്യം. ആ മകര മത്സ്യങ്ങളെ ജനന മരണത്തിന് തൊടാൻ പോലും പറ്റില്ല. മറ്റൊരു കാരണം പറയുന്നത്, ഇപ്പോ ഈ കടലിലോട്ടാണ് നദികളെല്ലാം ഒഴുകിയെത്തുന്നത് അല്ലെ? അപ്പൊ ഈ നദികൾ, ഈ നമ്മുടെ ഈ അവ്യക്തിഗതവാദികളെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ച് മുക്തി എന്ന് പറഞ്ഞ നദികൾ കടലിലേക്ക് വരുന്ന പോലെ അവര് വന്ന് എല്ലാം ഒന്നായി മാറി എന്നാണ് അവര് പറയുന്നത്. പക്ഷേ അങ്ങ് അടിത്തട്ടിൽ കിടക്കുന്ന മത്സ്യത്തിന് എത്ര നദികൾ വന്ന് ഈ കടലിൽ വന്നാലും അവരെ അത് ബാധിക്കുമോ? ഇല്ല.
അടിത്തട്ടിലുള്ള മത്സ്യത്തിനെ ഇതൊന്നും ബാധിക്കുന്നില്ല. അവരാ നദികൾ വരികയോ വരാതിരിക്കുകയോ അതൊന്നും അവര് ശ്രദ്ധിക്കുന്നില്ല. കാരണം അവരങ്ങ് അടിത്തട്ടില് ആസ്വദിച്ചിരിക്കുകയാണ്. എന്താണ് ആ ഭക്തിരസം? ഈ കടൽ എന്ന് പറയുന്നത് എന്താണ്? ഭക്തിരസമാണ്. അമൃതായിട്ടുള്ള ഭക്തിരസമാണ് ആ കടലിലെ ഭക്തിരസം ആസ്വദിച്ചിരിക്കുമ്പോൾ ഈ കടലിലേക്ക് വരുന്ന നദികളും അവിടെ വലയിടുന്ന മീൻകാരനെയും മീൻകാരന്റെ വലയും ഇതൊന്നും അവരെ ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഉന്നത ഭക്തന്മാരെ എന്താണ് മകര മത്സ്യമായിട്ട് ഉപമിച്ചിരിക്കുന്നത്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതാണ് ആ പാരഗ്രാഫില്. അപ്പൊ യഥാർത്ഥ ഭക്തന്മാർ എന്ന് പറഞ്ഞാൽ എന്താണ്? അവര് അതീന്ദ്രിയമായ ഭക്തിയുത സേവനത്തിന്റെ അലയാഴിയിൽ തന്നെ ആയിരിക്കും എപ്പോഴും. ഇപ്പം സാവധാനം സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികളോട് തുലനം ചെയ്തിരിക്കുന്ന മറ്റു പ്രക്രിയകളുമായി അവർക്ക് ബന്ധമില്ല. ബാക്കിയുള്ള ഈ മുക്തി, ബ്രഹ്മജ്യോതിയിൽ ലയിക്കുക, അല്ലെ, നദി കടലിൽ വന്ന് ലയിച്ചൊന്നാകുന്നു എന്നൊക്കെ പറയുന്ന അവരെ അതൊന്നും ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് മകര മത്സ്യമായിട്ട് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ 4 ശ്ലോകമായി അല്ലേ? ഇനി 5-ാമത്തെ ശ്ലോകമാണ് അടുത്ത പാരഗ്രാഫ്. ആ പേജില് അടുത്ത പാരഗ്രാഫ് 5-ാമത്തെ ശ്ലോകം. അപ്പൊ ഇവിടെയും സനാതന ഗോസ്വാമിക്ക് പ്രണാമം അർപ്പിക്കുകയാണ് നമ്മുടെ രൂപ ഗോസ്വാമി. കൂടാതെ ഇവിടെ വേറൊരു കാര്യം കൂടെ ഇതില് പറയുന്നുണ്ട് 5-ാമത്തെ ശ്ലോകത്തില്. അതൊന്ന് വായിക്കാമോ? 5-ാമത്തെ ആ പാരഗ്രാഫ്. ഭഗവത് സേവനത്തിന്റെ ശാസ്ത്രത്തിൽ അനാവശ്യമായി ഇടപെടുന്ന താർക്കികന്മാരിൽ നിന്ന് ഭക്തിരസാമൃത സിന്ധുവിനെ, പരിശുദ്ധ ഭക്തിയുടെ സാഗരത്തെ കാത്തുരക്ഷിക്കണമെന്ന് ശ്രീലരൂപ ഗോസ്വാമി തന്റെ ആത്മീയാചാര്യനായ ശ്രീല സനാതന ഗോസ്വാമിയോട് അപേക്ഷിക്കുന്നു. അവരുടെ വാദമുഖങ്ങളെ സാഗരമധ്യത്തിലെ അഗ്നിപർവ്വത സ്ഫോടനത്തോടാണ് അദ്ദേഹം ഉപമിക്കുന്നത്. സമുദ്രമധ്യത്തിലെ അഗ്നിപർവ്വത സ്ഫോടനം കൊണ്ട് കാര്യമായ ഉപദ്രവമൊന്നുമില്ലല്ലോ. അതുപോലെ ഭക്തിയുക്ത സേവനത്തെ എതിർക്കുന്നവരും ആത്യന്തികമായ അതീന്ദ്രിയ സാക്ഷാത്കാരത്തെ കുറിച്ച് ദാർശനിക സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കുന്നവരുമൊക്കെ വിചാരിച്ചാൽ ഭക്തിയുക്ത സേവനത്തിന്റെ മഹാസാഗരത്തെ ഇളക്കി മറിക്കാനാവില്ല. ഓക്കെ. അപ്പൊ അവിടെ പറയുന്നതെന്ന് പറഞ്ഞാല് ഭക്തിരസാമൃത സിന്ധു പഠിക്കുന്നവർക്ക് നമുക്ക് പല അവ്യക്തിഗതവാദികൾ അവരുടെ ഫിലോസഫി പറയും. അഭക്തരായിട്ടുള്ളവര് എയ്ത്തിസ്റ്റുകൾ അവരുടെ ഫിലോസഫി പറയും. അപ്പൊ ഈ ഫിലോസഫികളൊന്നും ആ ആഴക്കടലിൽ ആ ഭക്തിരസം ആസ്വദിക്കുന്ന ഭക്തന്മാരെ ഇതൊന്നും ബാധിക്കില്ല. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന് ഉപമ പറഞ്ഞിരിക്കുന്ന ഒരു അഗ്നിപർവ്വതം, കടലിനകത്ത് ഒരു അഗ്നിപർവ്വതം, വോൾക്കാനോ എറപ്ഷൻ അല്ലെ, അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായാലും അതൊന്നും ഈ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ഈ മത്സ്യങ്ങളെ ബാധിക്കുകയില്ല. അതുപോലെയാണ് ഈ തെറ്റായിട്ടുള്ള ഫിലോസഫി പറയുന്ന അവ്യക്തിവാദികൾ, മായാവാദ ഫിലോസഫി, നിരീശ്വരവാദികളുടെ ഫിലോസഫി, ഇതൊന്നും ഭക്തനെ എന്താണ് ഇളക്കി മറിക്കാൻ കഴിയില്ല. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത പാരഗ്രാഫ് 6-ാമത്തെ ശ്ലോകമാണ്. ശ്രീലരൂപ ഗോസ്വാമി എഴുതിയ 6-ാമത്തെ ശ്ലോകം. അവിടെ അദ്ദേഹത്തിന്റെ ആ ഒരു വിനയമാണ് കാണിക്കുന്നത്. അതായത് തനിക്ക് ഒരു യോഗ്യതയില്ലാത്ത താൻ ഇത് എഴുതുന്നു. ആ ഒരു സമീപനം അതൊരു ഭക്തന് വേണ്ടുന്ന ഏറ്റവും വലിയൊരു ക്യാരക്ടറാണ് ഇവിടെ രൂപ ഗോസ്വാമി തന്റെ ആ ഒരു ഭാവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എളിമ കാണിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഈ എല്ലാവരുടെയും ലോക നന്മയ്ക്ക് വേണ്ടി താൻ ഇത് ചെയ്യുന്നു, പക്ഷെ തനിക്കിതൊന്നും എഴുതാനുള്ള ഒരു യോഗ്യത ഇല്ല എന്നാണ് പറയുന്നത്. തനിക്കിതിനുള്ള യോഗ്യത ഇല്ലെങ്കിലും ലോകം മുഴുവൻ കൃഷ്ണാബോധം വ്യാപിപ്പിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്ന് രൂപ ഗോസ്വാമി വിനയപൂർവം അറിയിക്കുകയാണ്. അതാണ് ആ വിനയം, അദ്ദേഹത്തിന്റെ വിനയം കാണിക്കുന്നതാണ് ഈ ശ്ലോകം, 6-ാമത്തെ ശ്ലോകം. ഓക്കെ, അപ്പൊ അത്രയും ആയല്ലോ. ഇനി അടുത്തത് 7-ാമത്തെ പാരഗ്രാഫ്. അതായത് ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അപ്പൊ ആ 7-ാമത്തെ ശ്ലോകം തൊട്ട് 10-ാമത്തെ ശ്ലോകം വരെയാണ് 7-ാമത്തെ പാരഗ്രാഫിൽ വന്നിട്ടുള്ളത് കേട്ടോ. 7-ാമത്തെ പാരഗ്രാഫ് ഏതാണെന്ന് മനസ്സിലായോ? ഈ ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു എന്നുള്ള പാരഗ്രാഫ് കണ്ടോ? ആ പാരഗ്രാഫ് കണ്ടു. ആ പാരഗ്രാഫ് എന്ന് പറയുന്നത്
രൂപഗോസ്വാമി എഴുതിയ ശ്ലോകങ്ങൾ 7, 8, 9, 10 ഈ 4 ശ്ലോകങ്ങളുടെ എല്ലാം കൂടെ ഒരു ചെറിയൊരു സംക്ഷിപ്തമായിട്ട് പ്രഭുപാദർ എഴുതിയതാണ് ആ പാരഗ്രാഫ്. ആ പാരഗ്രാഫ് എന്ന് പറയുമ്പോൾ 4 ശ്ലോകങ്ങളൂടെ ചേർന്നതാണ് കേട്ടോ. അപ്പൊ ഈ 4 ശ്ലോകങ്ങളില് രൂപഗോസ്വാമി അടുത്തത് ഈ ഗ്രന്ഥത്തെ എങ്ങനെയാണ് വിഭാഗം ചെയ്തിരിക്കുന്നത്, ഈ ഗ്രന്ഥം എങ്ങനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ 7ാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്? ഇതൊരു സമുദ്രമാണ്. സമുദ്രങ്ങളായിട്ട് നാലായിട്ട് അല്ലെ? പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം, അങ്ങനെ 4ആയിട്ട് വിഭജിച്ചു. പിന്നെ ഓരോന്നിലും എന്തുണ്ട്? ഓരോ ലഹരിയുണ്ട്, അല്ലെങ്കിൽ തരംഗങ്ങളുണ്ട്, തിരമാലകളുണ്ടെന്ന് പറയുന്നല്ലേ. അപ്പൊ അതില് നമ്മൾ 1ാം ഭാഗത്തിന് 4 തിരമാലകളാണ്, 4 തരംഗങ്ങളാണ്. അതാണ് ഈ പാരഗ്രാഫിൽ പറഞ്ഞിട്ടുള്ളത്. അതില് 1ാമത്തെ തരംഗം, 1ാമത്തെ തിരമാല എന്ന് പറയുമ്പോൾ എന്താ, സാമാന്യ ഭക്തിയാണ്. അതാണ് ഇവിടെ ഇതിനകത്ത് പറയുന്നത്. ആദ്യത്തേത് ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള പൊതുവിവരണം. 2ാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ, അതായത് സാധനാഭക്തി. പിന്നെ 3ാമത്തെ തരംഗം എന്ന് പറയുന്നത് പരമാനന്ദത്തിന്റെ ഭക്തിയുത സേവനം, അതായത് ഭാവഭക്തി. ആത്യന്തികമായ ഈശ്വര പ്രേമം, അതായത് പ്രേമഭക്തി. നമ്മൾ ഇന്നലെ പറഞ്ഞ ആ കാര്യങ്ങളാണ് ഈ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിനെ എന്താ പറയുന്ന? ഗ്രന്ഥ വിഭാഗം. അതായത് ഈ ഗ്രന്ഥത്തെ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. 7 തൊട്ട് 10 വരെയുള്ള ശ്ലോകങ്ങളെല്ലാം ഒന്ന് ചെറുതാക്കി ശ്രീല പ്രഭുപാദർ ഈ 7ാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞതാണ്. ഓക്കെ, ഇനിയാണ് നമ്മളുടെ പ്രധാനപ്പെട്ട സംഭവം വരുന്നത്. 8ാമത്തെ അടുത്ത പാരഗ്രാഫ് കണ്ടോ? ആചാര്യന്മാരുടെ കാലടി. അതാണ് നമ്മുടെ രൂപഗോസ്വാമി എഴുതിയ 11ാമത്തെ ശ്ലോകം, നമുക്ക് പഠിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ആ ശ്ലോകം. ഏതാണ് ആ ശ്ലോകം? നമുക്ക് എപ്പോഴും പറയുന്ന, കോട്ട് ചെയ്യുന്ന ശ്ലോകമാണ്. ജ്ഞാനകർമാദ്യനാവൃതം അനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമം. അത് നമുക്ക് കാണാതെ പഠിക്കാനുള്ള ശ്ലോകം. ഞാനത് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ശ്ലോകം 4 പഠിക്കാനുള്ള 4 ശ്ലോകവും ഇട്ടിട്ടുണ്ട്. അതില് ആ 11 നമ്മൾ ഈ ശ്ലോക നമ്പർ ഇട്ടിരിക്കുന്നുണ്ടോ? 1.1.11. ഇപ്പൊ ഈ 111 എന്ന് പറയുന്നത് എന്താണ്? 3 എണ്ണം ഉണ്ടല്ലേ. നമ്മൾ ഭഗവത്ഗീത ആണെങ്കിൽ 7.2 എന്ന് പറഞ്ഞാൽ 7ാമത്തെ ചാപ്റ്ററിലെ 2ാമത്തെ ശ്ലോകം. ഇവിടെ എന്താണ് 3 എണ്ണം വരുന്നത്? കാരണം ആദ്യത്തെ 1 പോയിന്റ് എന്ന് പറയുന്ന ആദ്യത്തെ 1 എന്ന് പറയുന്ന ഏത് ഭാഗമാണ്? ഭാഗം 1 ആണോ 2 ആണോ 3 ആണോ? നമ്മളിപ്പോ ഏത് ഭാഗമാണ് പഠിക്കുന്നത്? അതായത് 1ാമത്തെ ഭാഗം, അതാണ് 1 ഓക്കെ. പിന്നെ അടുത്തത് വീണ്ടും ഒരു 1 ഇട്ടിട്ടുണ്ട്. അതായത് ആദ്യത്തെ ഭാഗത്തിൽ തന്നെ 4ആയിട്ട് തിരിച്ചിട്ടുണ്ട് അല്ലെ? സാമാന്യ ഭക്തി, പിന്നെ സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അതില് ഈ ശ്ലോകം വരുന്ന ആദ്യത്തെ തരംഗത്തിൽ, ആദ്യത്തെ ലഹരിയില് സാമാന്യ ഭക്തിയിൽ വരുന്നതാണ്. അതാണ് 1.1 എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആ സാമാന്യ ഭക്തിയിലെ 11ാമത്തെ ശ്ലോകമാണ്. അതാണ് 1.1.11, 1.1.11 എന്ന് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായി. അപ്പൊ ആദ്യത്തെ 1 എന്ന് പറയുന്ന ഏത് ഭാഗം, 2ാമത്തെ 1 എന്ന് പറയുന്നത് ആ ഭാഗത്തിലെ എത്രാമത്തെ ഡിവിഷൻ, സാമാന്യ ഭക്തിയിലായതുകൊണ്ടാണ്. അതല്ലേ ആദ്യം 4 തിരമാലകളാക്കിയില്ല. അതിൽ ആദ്യത്തെ തിരമാലയില് ലഹരിയില് അല്ലെ തരംഗത്തിൽ വരുന്നതാണ് ഈ ഭാഗം. അതുകൊണ്ട് 1.1. പിന്നെ 11 എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ 10 ശ്ലോകം വരെ പറഞ്ഞു അല്ലെ? അടുത്ത 11ാമത്തെ ശ്ലോകം, അതാണ് 8ാമത്തെ പാരഗ്രാഫ് തൊട്ട് പിന്നെ അങ്ങോട്ട് ലാസ്റ്റ് അവസാനത്തെ പേജിലെ ആദ്യത്തെ പാരഗ്രാഫ് വരെ ഈ അവതാരിക തീരുന്ന അത്രയില്ലേ, അത് ഫുള്ള് ഈ ഒരു ശ്ലോകത്തിന്റെ വിശദീകരണമാണ് ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം അനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അപ്പൊ ആ ശ്ലോകത്തിന്റെയാണ് അടുത്ത പാരഗ്രാഫ് തൊട്ട്. അപ്പൊ ഈ ശ്ലോകത്തില് അന്യ അഭിലാഷിതാശൂന്യം, അപ്പൊ ഭക്തി എന്താണ് എന്നുള്ള ഉത്തമ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് ഒരു പഴുതുപോലും ഇല്ലാതെ
പൂർണ്ണമായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ ശ്ലോകത്തിലൂടെ രൂപഗോസ്വാമി നമുക്ക് തരികയാണ്. എന്താണ് ഉത്തമ ഭക്തി? ഉത്തമ ഭക്തി എന്ന് പറയുന്നത് എന്താ? അന്യ അഭിലാഷിത ശൂന്യം. അന്യ അഭിലാഷിത ശൂന്യം എന്ന് പറഞ്ഞാൽ ആ വാക്കിൽ തന്നെ ഉണ്ട് അല്ലേ? അന്യ എന്ന് പറഞ്ഞാൽ മറ്റ്, വേറെ വേറെ ആഗ്രഹങ്ങളൊന്നും, വേറെ ശൂന്യം ഇല്ലാതെ അല്ലെ, മറ്റ് ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ. അപ്പൊ ഒരു ഭക്തന് മറ്റാഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും അല്ലെ. ചിലർക്ക് അല്ലെങ്കിൽ എനിക്ക് സ്വർഗത്ത് പോകണം, അങ്ങനെ ഉള്ള പല ആഗ്രഹങ്ങൾ കാണാം. അങ്ങനെയുള്ള ഒരു ആഗ്രഹങ്ങളും ഇല്ലാതെ ആണ് അന്യ അഭിലാഷിത ശൂന്യം. അപ്പൊ ഒരു ഭക്തന് വേറെ അഭിലാഷങ്ങൾ പാടില്ല. ഒരേ ഒരു ആഗ്രഹമേ കാണാവൂ. എന്താണ് ആ ഒരു ഉത്തമ ഭക്തന്റെ ആഗ്രഹം? എങ്ങനെ ഭഗവാനെ പ്രീതിപ്പെടുത്തുക, എങ്ങനെ ഭഗവാനെ പ്ലീസ് ചെയ്യാം, സന്തോഷിപ്പിക്കാം എന്നുള്ള ആഗ്രഹമല്ലാതെ മറ്റൊന്നും ആ ഭക്തനുണ്ടാവാം അതാ ഉത്തമ ഭക്തന് ഉണ്ടാവില്ല. നമുക്കെന്ന് പറയുമ്പോൾ പല പല ആഗ്രഹങ്ങൾ, ഇപ്പൊ പേഴ്സണൽ കാര്യങ്ങളൊക്കെ കാണും അല്ലെ. നമ്മളൊക്കെ മിശ്ര ഭക്തിയൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെ മിശ്രഭക്തി അല്ല. ഉത്തമ ഭക്തി എന്ന് പറഞ്ഞാൽ ശുദ്ധമായ ഭക്തി, വേറെ ഒന്നുമില്ല, വേറെ ഒരു ആഗ്രഹവും ഇല്ലാതെ. അതാണ് അന്യാഭിലാഷിത ശൂന്യം. പിന്നെന്താ? ജ്ഞാന കർമ്മ ആദി അനാവൃതം. ജ്ഞാനം കർമ്മം ആദി അനാവൃതം. അപ്പൊ ജ്ഞാനം എന്ന് പറയുമ്പോൾ എന്താണ്? ജ്ഞാനം എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പൊ നമ്മൾ കുറെ ജ്ഞാനം ആർജിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഭക്തിശാസ്ത്രി പഠിക്കുന്നു, ഭക്തി വൈഭവ്, ഭക്തി സർവഭൗമ, അങ്ങനെയൊക്കെ പല ശാസ്ത്രിക് സ്റ്റഡീസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുറെ ഭഗവാനെ കുറിച്ച് കുറെ ജ്ഞാനം കിട്ടുന്നുണ്ട്. പക്ഷെ ഈ ജ്ഞാനം കിട്ടുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലര് ഈ ജ്ഞാനത്തിൽ മാത്രം എന്താ അറ്റാച്ച്ഡ് ആയിട്ട് അവര് ഭഗവാനിലാണ് ഈ ജ്ഞാനമൊക്കെ പഠിക്കുന്നത്. എന്തിനാണ് നമ്മളിതെല്ലാം? ആ ഭഗവാനിലോടുള്ള പ്രേമത്തിൽ എത്താൻ വേണ്ടിയാണ് നമ്മളത് പഠിക്കുന്നത്. ചിലർ ആ പ്രേമത്തിൽ എത്താതെ ഡീവിയേറ്റ് ചെയ്ത് അവരുടെ ഉള്ളിൽ അഹങ്കാരം വന്ന് ഞാൻ ഒരു പണ്ഡിതനാണ്, എനിക്കെല്ലാം അറിയാമെന്ന് കാണിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ എല്ലാവരുടെയും കയ്യടി കിട്ടാനും, ഇപ്പൊ നമ്മളുടെ ഉള്ളിൽ ആ ഒരു എല്ലാവരും എന്നെ ശ്രദ്ധിക്കണം ആ രീതിയിലോട്ട് പോകും. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതാണ് ജ്ഞാനം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ജ്ഞാനം നമ്മള് 15.15 എന്താ പറയുന്നത് ഭഗവാൻ ഭഗവത്ഗീതയില്? സർവസ്യ സർവസ്യഹം വേദേശ അപ്പോ വേദേശ സർവേ രഹമേവ വേദ്യോ. ഈ വേദങ്ങളൊക്കെ പഠിച്ച് ജ്ഞാനം ആർജിക്കുന്ന എന്തിനാണ്? എന്നെ മനസ്സിലാക്കാനാണല്ലേ, എന്നിലേക്ക് എത്തണം, ആ ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മൾ വേദം പഠിക്കുന്നത്. പക്ഷെ ചിലര് വേദം പഠിച്ച് അവര് ചിലപ്പോൾ അവ്യക്തിഗതവാദികളായിട്ട് മാറും, ആ ജ്ഞാനത്തില് അഹങ്കരിക്കും. അപ്പൊ അത് ഉണ്ടാവാൻ പാടില്ല. അതൊന്നും ശുദ്ധഭക്തിയിൽ വരുന്നതല്ല, ആ ഉത്തമ ഭക്തിയിൽ വരുന്നതല്ല. അതാണ് ജ്ഞാനം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ചിലർ ഈ ജ്ഞാനം ആർജിച്ച് അവര് ഫുള്ള് കൺഫ്യൂഷൻ ആവും, ആരാണ്, വഴിമാറിപ്പോകും. അങ്ങനെയുള്ള ജ്ഞാനം നെഗറ്റീവാണ്. അങ്ങനെ ഒരു ജ്ഞാനത്തിലെ കുറിച്ചല്ല, ആ ജ്ഞാനം ഉണ്ടാവാനേ പാടില്ല. ആ ജ്ഞാനം എന്ന് പറഞ്ഞാൽ വേദേശ സർവേ രഹമേവ വേദ്യോ, ആ കൺക്ലൂഷൻ ഭഗവാനിലേക്ക് എത്തിച്ചേരണം. അതാണ് നമ്മൾ ജ്ഞാനം ആർജിക്കേണ്ടത്. അപ്പൊ അല്ലാത്ത ജ്ഞാനം ഉണ്ടാവാൻ പാടില്ല. ഇനി കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മം എന്ന് പറയുമ്പം നമ്മൾ ഈ വേദശാസ്ത്രങ്ങളില് വർണ്ണാശ്രമ ധർമ്മം, വേദങ്ങളിൽ പറയുന്ന കുറെ കർമ്മങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, ഇന്ന പൂജാ വിധികൾ ചെയ്യണം അല്ലെ, അങ്ങനെ കുറെ കർമ്മങ്ങളുണ്ട്. പക്ഷെ ആ കർമ്മങ്ങളൊക്കെ എന്താണ്? ഒരു ഫലം പ്രതീക്ഷിച്ച് ചെയ്യുന്ന കർമ്മങ്ങളായിരിക്കും. അതും പാടില്ല ആ കർമ്മങ്ങൾ. അപ്പൊ അതിന് ഇവിടെ ഒരു എക്സ്പ്ലനേഷൻ പറയുന്നത്, ചില ആൾക്കാർ ജ്യോതിഷത്തിൽ ഭയങ്കര അതിലങ്ങ് അഡിക്റ്റ് ആയി പോകും. അത് ഭഗവാന് മുകളിലായിട്ട് അവര് ജ്യോതിഷത്തിനെ വിശ്വസിക്കുകയും അല്ലെങ്കിൽ ഈ ശാസ്ത്രങ്ങളിൽ പറയുന്ന കർമ്മത്തിൽ മാത്രം വിശ്വസിക്കുകയും ചെയ്യും. അത് ഭക്തിക്ക് തടസ്സമാണ്. അതും വരാൻ പാടില്ല. അതൊന്നും ഉത്തമ ഭക്തിയല്ല. ഏറ്റവും വലുത് ആ ഭഗവാൻ കഴിഞ്ഞേ ഉള്ളൂ ബാക്കി ഈ ശാസ്ത്രങ്ങളിൽ പറയുന്ന കർമ്മങ്ങൾ. അപ്പൊ നമ്മൾ ഉദാഹരണം നോക്കുമ്പോ ചൈതന്യ മഹാപ്രഭു ശ്രാദ്ധം ചെയ്യുക എന്ന് പറയുന്നത് ശരിക്കും ഈ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു അത് ചെയ്തുവോ? ചൈതന്യ മഹാപ്രഭു ശ്രാദ്ധ ചെയ്യുന്നുണ്ട്.
അല്ലേ? അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പോൾ വിചാരിക്കും ചൈതന്യ മഹാപ്രഭു ഭഗവാനായിട്ടും ചെയ്തല്ലോ. പക്ഷെ അദ്ദേഹം അതിൽ അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്യുന്നതല്ല. അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി തൻ്റെ കടമ എന്ന രീതിയിൽ ചെയ്യുന്നു. അപ്പം നമ്മൾ പല എന്താണ് കർമ്മം ഈ വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴും തൻ്റെ കടമ എന്ന രീതിയിൽ ചെയ്യാവൂ. അല്ലാതെ അതാണ് എല്ലാമെന്ന് പറഞ്ഞ് അതിൽ മാത്രം ആസക്തിയാകുന്നത് ഭക്തിക്ക് തടസ്സമാണ്. അത് ഉത്തമ ഭക്തിയല്ല. അതാണ് കർമ്മം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാന് പറഞ്ഞു, കർമ്മം പറഞ്ഞു, ആദി എന്ന് പറഞ്ഞാൽ എക്സെട്ര എന്നാണ് അല്ലേ? ആദി. അപ്പൊ ആദി എന്ന് ഉദ്ദേശിക്കുന്നത് മറ്റു കാര്യങ്ങൾ. ചിലര് ഇങ്ങനെ ഈ ഒരു പാതയിലേക്ക് വരുമ്പോൾ അവർക്ക് അഷ്ടസിദ്ധികളോട് താല്പര്യം കാണും. പിന്നെ അല്ലെങ്കിൽ മറ്റ് യോഗകളോടായിരിക്കും താല്പര്യം. അപ്പൊ ഇങ്ങനെ യജ്ഞത്തിൽ താല്പര്യം വരും. അപ്പൊ ആ യജ്ഞത്തില് ആസക്തി, അഷ്ടസിദ്ധികൾ കിട്ടാൻ വേണ്ടിയുള്ള ആസക്തി, ഇങ്ങനെയുള്ളതെല്ലാം ശുദ്ധ ഭക്തിയുത സേവനത്തിന് എതിരാണ്. അപ്പൊ ഇതെല്ലാം അനാവൃതം എന്ന് പറഞ്ഞാൽ ഇതൊന്നും മൂടാൻ പാടില്ല, മൂടപ്പെടാതെ. അപ്പൊ അന്യാഭിലാഷിത ശൂന്യം, മറ്റ് ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ജ്ഞാനം, കർമ്മം, ആദി, അനാവൃതം. ജ്ഞാനവും കർമ്മവും ആദിയായിട്ടുള്ള, ആദി എന്ന് പറഞ്ഞാൽ ഈ അഷ്ടസിദ്ധികള്, യജ്ഞങ്ങള്, പിന്നെ സാഖ്യ യോഗ അങ്ങനെയൊക്കെ ഉള്ളതില് ആസക്തിയുള്ളത്, അതൊന്നും മൂടപ്പെടാതെ ആനുകൂല്യേന കൃഷ്ണാനു. അപ്പൊ അനുകൂലേന എന്ന് പറയുന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ കൃഷ്ണാനു അത് നമുക്ക് ഇനി പറയാം. അപ്പൊ അനുകൂല്യം എന്ന് പറഞ്ഞാല് ഇപ്പം നമ്മളെപ്പോഴും പറയല്ലേ, സ്മർത്തവ്യ സതതം വിഷ്ണു വിസ്മർത്തവ്യന ജാതുകൃത്. അതായത് സദാസമയം കൃഷ്ണനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുക, ഭഗവാനെ ഒരിക്കലും മറക്കരുത് എന്ന് പറയും. അത് ഭക്തിയാണോ? അത് ശുദ്ധഭക്തിയാണോ? സദാസമയം 24 മണിക്കൂർ നമ്മൾ ഭഗവാനെ സ്മരിക്കുന്നു, ഒരിക്കലും മറക്കുന്നില്ല. അത് ശുദ്ധഭക്തിയിൽ വരുമോ? അതെ, വരും. അപ്പൊ ഒരു ഉദാഹരണം, കംസൻ സദാസമയം കൃഷ്ണനെ അർത്തുകൊണ്ടിരിക്കുകയാണ്, ഊണിലും ഉറക്കത്തിലും എപ്പോഴും ഓരോ സെക്കൻഡ് കൃഷ്ണനെ കാണുകയാണ്. എവിടെ നോക്കിയാലും കൃഷ്ണൻ, മനസ്സിലും കൃഷ്ണൻ. അപ്പൊ ആ കംസൻ സദാസമയം കൃഷ്ണനെ സ്മരിക്കുകയല്ലേ? അപ്പൊ അത് ശുദ്ധഭക്തിയാണ്. പ്രതികൂലമായിട്ടുള്ള അതാണ് ഈ വാക്കല്ലേ? ആ വാക്ക് വളരെ ആനുകൂല്യേന കൃഷ്ണാനു, ഭഗവാന് അനുകൂലമായിട്ട്. അപ്പൊ അതാണ് രാവണൻ, കംസൻ എന്നിവരെ പോലെയല്ല. അവരും സദാസമയം ഭഗവാനെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവരെങ്ങനെയാണ് ചിന്തിക്കുന്നത്? ഭഗവാന് പ്രതികൂലമായിട്ടാണ് ഭഗവാനെ ചിന്തിക്കുന്നത്. അത് ശുദ്ധഭക്തിയല്ല. അപ്പൊ നമ്മൾ ഭഗവാനിൽ എപ്പോഴും ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏത് രീതിയിൽ ചിന്തിക്കുന്നു? ഭഗവാനോടുള്ള സ്നേഹം കൊണ്ട് അല്ലെ? വൃന്ദാവനവാസികള്, യശോദാമ്മ ചിന്തിക്കുന്നത്, ഗോപിമാര് ഭഗവാനെ ചിന്തിക്കുന്നത്, അതെല്ലാം എന്താണ്? ഭഗവാനോടുള്ള എങ്ങനെ ഭഗവാനെ പ്രീതിപ്പെടുത്താം എന്നുള്ള, ഭഗവാന്റെ സന്തോഷം മാത്രം കരുതി ജീവിക്കുന്നത്. അതാണ് അനുകൂല്യേന എന്നുള്ള വാക്ക് ഉദ്ദേശിക്കുന്നത്. അതാണ് അനുകൂല്യേന എന്ന് പറഞ്ഞാൽ രാവണൻ, കംസൻ ഇവരെ പോലെയല്ല. ഇതാണ് പ്രത്യേകം ഇവിടെ പറയുന്നത്. പിന്നെ അനുശീലനം. അപ്പൊ നമ്മള് ബുക്കില് എടുക്കുകയാണെന്നുണ്ടെങ്കില് ബുക്കില് ഈ അനുശീലനം, അടുത്ത വാക്ക് അനുശീലനം നമുക്ക് നോക്കാം. അപ്പൊ അനുശീലനം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ മനസ്സിലായി, ഭഗവാനോടാണ് ഭക്തി ചെയ്യേണ്ട, മറ്റ് ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പ്രവർത്തിക്കണം അല്ലേ? പക്ഷെ അത് എങ്ങനെ പ്രവർത്തിക്കണം? അനു എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അനു എന്ന് പറയുമ്പോ പിന്തുടരുക അല്ലേ? ഹരേ കൃഷ്ണ ഒരു പ്രഭു, വേണുഗോപാൽ പ്രഭു, ഹരേഷ്ണ മാതാജി, അങ്ങനെ ഞാൻ ഇപ്പോഴാ കാണുന്നത്. ഒരു പ്രഭു ഉണ്ട്, പ്രഭു പോയെന്ന് തോന്നുന്നല്ലേ? ഇപ്പൊ പോയെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഇപ്പൊ കുറച്ച് കണ്ടതും അറിയാതെ കയറിയതാണ് ആയിരിക്കാം ചിലപ്പോൾ. ഞാനും ഇപ്പൊ കണ്ടു അത്. പിന്നെ പെട്ടെന്ന് മാതാജിയോട് പറയണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോ നമ്മൾ എന്താണ് അനുശീലനം എന്ന് പറഞ്ഞാല്
പിന്തുടരുക. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലല്ല ഭക്തി ചെയ്യണം. എനിക്ക് ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, അങ്ങനല്ല. നമ്മൾ എങ്ങനെ ആരെയാണ് ശീലിക്കേണ്ടത്? അനുശീലനം എന്ന് പറഞ്ഞാൽ നമ്മള് പൂർവ്വ ആചാര്യന്മാരുടെ പാത പിന്തുടരണം, അല്ലെങ്കിൽ നമ്മളുടെ ആത്മീയ ഗുരു നിർദ്ദേശിച്ച ആ പ്രകാരം നമ്മൾ ഭഗവാനോടുള്ള ഭക്തിയുത സേവനം ചെയ്യണം. അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള പോലെ, നമുക്ക് തോന്നുന്ന പോലെ അല്ല ചെയ്യേണ്ടത്. അനുശീലനമാണ് ചെയ്യേണ്ടത്. അനുശീലനം എന്ന് പറഞ്ഞാൽ അനുഗമിക്കുക, അല്ലേ? ആരെ അനുഗമിക്കണം? പൂർവാചാര്യന്മാരെ, അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ ഗുരുവിന്റെ ഉപദേശങ്ങളെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പൊ അത് ഈ അടുത്ത പാരഗ്രാഫ്, 9ാമത്തെ പാരഗ്രാഫ് നോക്കാമോ? അടുത്ത പേജിലുള്ള 2ാമത്തെ പാരഗ്രാഫ്. ഭക്തിയുത സേവനം ഒരു തരം സംസ്കരണമാണ്. വേറെ ആരെങ്കിലും ഒന്ന് വായിക്കാമോ? ഹരേഷ് മാതാജി വായിക്കട്ടെ. ഷാജി മാതാജി. ഹരേഷ്. ഭക്തിയുത സേവനം ഒരുതരം സംസ്കരണമാണ്. ഒന്നും ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവർക്കു വേണ്ട അകർമ്മണ്യതയോ നിശബ്ദമായി ധ്യാനത്തിൽ കഴിയലോ അല്ല. ഇത് ആഗ്രഹിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. എന്നാൽ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുക എന്നത് മറ്റൊരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെടുത്തി രൂപ ഗോസ്വാമി ഉപയോഗിക്കുന്ന പദം അനുശീലനം അഥവാ പൂർവ്വ ആചാര്യന്മാരെ പിന്തുടർന്നുകൊണ്ടുള്ള സംസ്കരണം എന്നാണ്. സംസ്കരണം എന്ന് പറയുമ്പോൾ തന്നെ എന്തെങ്കിലും പ്രവർത്തനത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രവർത്തനം ഇല്ലാതെ അവബോധത്തിന് മാത്രം നമ്മെ സഹായിക്കാനാവില്ല. എല്ലാ കർമ്മങ്ങളെയും രണ്ടായി തിരിക്കാം. അപ്പൊ അനുശീലനം എന്താന്ന് മനസ്സിലായി, അല്ലെ? പൂർവ്വ ആചാര്യന്മാരെ പിന്തുടരുക കൊണ്ടുള്ള പ്രവർത്തനം. സംസ്കരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവർത്തിക്കുക. അപ്പൊ ഇനി ഈ അനുശീലനം എന്ന് പറയുന്ന രണ്ട് തരമാണ്. ഒന്ന് പ്രവൃത്തി, അടുത്തത് നിവർത്തി. അപ്പൊ ഇവിടെ കാണാം, പ്രവൃത്തിയും ഉണ്ട്, നിവർത്തിയും ഉണ്ട്. സംസ്കൃതത്തിലെ വാക്കുകളാണ് പ്രവൃത്തി, നിവൃത്തി. ഈ പ്രവൃത്തി നിവർത്തിയുടെ അർത്ഥം എന്താന്ന് വെച്ചാൽ, പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള, അതായത് ഭക്തിയെ സഹായിക്കുന്ന കാര്യങ്ങൾ, കൃഷ്ണാവബോധത്തിന് സഹായിക്കുന്ന രീതിയിൽ ചെയ്യുന്നതാണ് പ്രവൃത്തി. നിവൃത്തി എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധത്തിന് തടസ്സമായിട്ടുള്ള കാര്യങ്ങളാണ് നിവൃത്തി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കൃഷ്ണാവബോധത്തിന് അനുകൂലമായിട്ടുള്ളത് പ്രവൃത്തി, കൃഷ്ണാവബോധത്തിന് തടസ്സമായിട്ടുള്ളതാണ് നിവർത്തി. ഇപ്പൊ കൃഷ്ണാവബോധത്തിന് തടസ്സം എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പൊ നമ്മള് അപരാധങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ ഭക്തിക്ക് തടസ്സമാണ്. അപ്പൊ അത് നമ്മൾ ഒഴിവാക്കുക. അപ്പൊ തടസ്സമായിട്ടുള്ളത് ഒഴിവാക്കുകയും അനുകൂലമായിട്ടുള്ളത് നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുക. ഇപ്പൊ 4 യമനിയമങ്ങൾ പാലിക്കേണ്ടത് അത് എന്താണ്? അത് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ്, അല്ലേ? ഇന്ന ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. മത്സ്യമാംസാദികൾ കഴിക്കുന്നത് പാടില്ല. അപ്പൊ അതൊക്കെ നിവർത്തിയിൽ വരും. കാരണം ആ കാര്യങ്ങളൊക്കെ എന്താണ്? ഭക്തിയെ തടസ്സപ്പെടുത്തുന്നതാണ്. മത്സ്യമാംസാദികൾ കഴിക്കുന്നതും പിന്നെന്താ, ഗാംബ്ലിംഗ്, എന്താന്ന് പറയുന്നത്, ചൂത് കളിക്കുക, പരസ്ത്രീ പുരുഷ ബന്ധം. അപ്പൊ ഇതൊക്കെ തടസ്സം, അതാണ് നിവൃത്തി. പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇതെല്ലാം പ്രവൃത്തിയിൽ വരും. അതായത് ഭക്തിയെ സഹായിക്കുന്ന കാര്യങ്ങളാണ് പ്രവൃത്തി. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്? അനുശീലനം എന്ന് പറഞ്ഞാൽ ആചാര്യന്മാര് നമുക്ക് നിർദ്ദേശിച്ച പ്രകാരമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം ചില ആൾക്കാർ ഈ ഒരു അനുശീലനം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ജ്ഞാനം കാണത്തില്ല. അപ്പൊ അവരെന്ത് ചെയ്യും? എനിക്ക് ദാഹിക്കുന്നു, ഞാൻ കുറച്ച് ചായ കുടിക്കാം. പക്ഷെ ഭഗവാൻ ഓഫർ ചെയ്തല്ലേ കുടിക്കാവൂ, അതുകൊണ്ട് ചായ എടുത്ത് കുറച്ച് തുളസി വെച്ച് ഭഗവാൻ അർപ്പിച്ച് കുടിക്കുന്നു. അത് ശരിയാണോ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ചെയ്യാൻ പാടില്ല. കാരണം അവർക്ക് അനുശീലനം ഇല്ലാത്തതുകൊണ്ടാണ് അവർ അവരുടെ തന്നെ മനസ്സിലെ ഊഹാപോഹങ്ങൾ വെച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് അനുശീലനം, ആചാര്യന്മാര് നിർദ്ദേശിച്ച പ്രകാരം ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഇതൊക്കെ അവോയ്ഡ് ചെയ്യണം. അങ്ങനെ ചെയ്താലേ നമുക്കത് ഉത്തമ ഭക്തിയിലേക്ക് വരാൻ സാധിക്കുള്ളതാണ് അനുശീലനം എന്ന വാക്ക്. പിന്നെ അടുത്തത് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാല് അടുത്ത വാക്ക് ഏതാണ്? ആനുകൂല്യേന കൃഷ്ണ അനുശീലനം. കൃഷ്ണ എന്നൊരു വാക്ക് ഇവിടെ പറയുന്നുണ്ടല്ലേ? അപ്പൊ കൃഷ്ണ എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിൽ എന്താ വരിക? എല്ലാവരും ആകർഷിക്കുന്ന, സർവ ആകർഷകനായിട്ടുള്ള കൃഷ്ണൻ. അപ്പൊ ഇവിടെ കൃഷ്ണ എന്ന് രൂപഗോസ്വാമി ഉദ്ദേശിക്കുമ്പോൾ കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം വരും. കൃഷ്ണന്റെ ധാമം വരും, കൃഷ്ണന്റെ റിലേറ്റീവ്സ് വരും,
കൃഷ്ണന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങള്, കൃഷ്ണന്റെ ആഭരണങ്ങള്, എല്ലാം കൃഷ്ണന്റെ അവതാരങ്ങൾ. അദ്ദേഹം വിഷ്ണുവായിട്ട് വന്നു, വിഷ്ണുവിന്റെ പല അവതാരങ്ങള്, ആ വിഷ്ണു തത്വങ്ങളെല്ലാം വരുന്നതാണ് കൃഷ്ണ. അപ്പൊ കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടതുള്ള എല്ലാം ഉൾപ്പെടുന്നതാണ് കൃഷ്ണ. ഓക്കെ, എല്ലാ വിപുലീകരണങ്ങളും ഉൾപ്പെടുന്നു. കൂടാതെ കൃഷ്ണന്റെ ഭക്തർ ഇതും കൃഷ്ണ എന്ന് ഉള്ള വാക്കിൽ വരുന്നുണ്ട്. കൃഷ്ണ ആനുകൂല്യേന കൃഷ്ണാനു ശീലനം, അല്ലെ? അപ്പൊ ഇവിടെ നമ്മള് കൃഷ്ണ എന്ന വാക്കെന്ന് പറയുമ്പോൾ എല്ലാം വരുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കി. ഭഗവാൻ കൃഷ്ണൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വിസ്താരം, അദ്ദേഹത്തിന്റെ അവതാരം, അദ്ദേഹത്തിന്റെ ശക്തികൾ, ഭഗവാന്റെ ശക്തികളില്ലേ, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തികൾ, ഭഗവാന്റെ ഭക്തന്മാർ എല്ലാരും. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു രാജാവ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ വരും? രാജാവിന്റെ മന്ത്രിമാര് കാണും, രാജ്യം, പ്രജകൾ, രാജാവിന്റെ ഐശ്വര്യം എല്ലാം വരും. അതുപോലെ കൃഷ്ണ എന്ന് പറയുമ്പോൾ കൃഷ്ണന്റെ അവതാരങ്ങളും, അദ്ദേഹത്തിന്റെ വിസ്താരം, അദ്ദേഹത്തിന്റെ ശക്തികൾ, അദ്ദേഹത്തിന്റെ ഭക്തന്മാർ. അപ്പൊ നമ്മൾ ആരാധിക്കേണ്ടത് ആരെയാണ്? ഭഗവാനെയും ഭഗവാന്റെ വിഷ്ണു തത്വങ്ങളെയും. ഭഗവാന്റെ ഭക്തർ എന്ന് പറയുമ്പോൾ ആചാര്യന്മാര്, ഗുരുക്കന്മാര്, അവരെയും നമ്മൾ ആരാധിക്കണം. അല്ലെ? യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദ. അപ്പം ഭഗവാൻ കൃഷ്ണൻ, എനിക്ക് കൃഷ്ണൻ മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ പാടില്ല. കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ, ഭഗവാന്റെ ധാമം വൃന്ദാവനം എന്ന് പറയുന്ന ഭഗവാനും വൃന്ദാവനുമായിട്ട് രണ്ടല്ല. കൂടാതെ ഭഗവാനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ, ഇതെല്ലാം കൃഷ്ണൻ എന്ന് പറയുമ്പോൾ വരും. ഓക്കെ, ഇനി കൃഷ്ണ അനുശീലനം ഭക്തിർ ഉത്തമ. ഇതാണ് ശുദ്ധ അനുശീലനം. നമ്മൾ പറഞ്ഞു ഭക്തിർ ഉത്തമ, ഇതാണ് ഉത്തമ ഭക്തി എന്ന് പറയുന്നത്. ഉത്തമ ഭക്തിയുടെ നിർവചനമാണ് ഈ 8ാമത്തെ പാരഗ്രാഫ് തൊട്ട് അങ്ങോട്ട് നമ്മൾ കണ്ടത്, അല്ലെ? ഇനി നമുക്ക് ഇവിടെ നോക്കാം 10ഉം 11ഉം പാരഗ്രാഫിൽ എന്താണ്? അടുത്ത പാരഗ്രാഫിൽ അനുശീലനം വായിച്ചില്ലേ? അടുത്ത 2 പാരഗ്രാഫിൽ പറയുന്നത് നമ്മളുടെ മനസ്സ്, വാക്ക്, മനസ്സാ വാച കർമ്മണ, നമ്മളെ മനസ്സ്, വാക്ക്, കർമ്മം, ഇവയെല്ലാം എന്താണ് ചെയ്യേണ്ടത്? ഇവയെല്ലാം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കണം. അതാണ് പറയുന്നത്. ഈ 10ഉം 11ഉം പാരഗ്രാഫിൽ പറയുന്നതാണ്. അപ്പൊ നമ്മൾ മനസ്സുകൊണ്ട് എന്ത് ചെയ്യണം? മനസ്സിന്റെ പ്രവൃത്തി എന്തൊക്കെയാണ്? മനസ്സെന്തൊക്കെയാ ചെയ്യാ? മനസ്സെന്താ ചെയ്യാ? മനസ്സ് എപ്പോഴും ഭഗവത് സ്മരണയിലുണ്ടാവും. മനസ്സെന്ന് പറഞ്ഞാല് ചിന്തകൾ വരുന്നതാണ്, അല്ലെ? നമുക്ക് വികാരങ്ങൾ വരും, ചിന്തകൾ, തിങ്കിങ്, ഫീലിംഗ്, വില്ലിങ്, ഇങ്ങനെയാണ് പറയുന്നത്. മനസ്സിന്റെ 3 കാര്യങ്ങൾ. മനസ്സ് ചിന്തിക്കും, പിന്നെ നമുക്ക് വികാരങ്ങൾ വരുന്നതും, പിന്നെ നമ്മൾ ആ പ്രവർത്തികളൊക്കെ ചെയ്യുന്ന മനസ്സിലൂടെയാണ്. അപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല്, ഇതാണ് മനസ്സ് ചെയ്യുന്നത്. അപ്പൊ ആ മനസ്സിനെ നമ്മൾ എന്തിൽ ചെയ്യണം? ഭഗവാനിലേക്ക് മുഴുകി നിർത്തണം. അതാണ് ഉത്തമ ഭക്തിയിൽ നമ്മൾ ചെയ്യേണ്ട, ആ മനസ്സിൽ. അതിന് ഉദാഹരണം പറയുന്നത് രുക്മിണി ദേവി. ഇപ്പൊ രുക്മിണി ദേവി കൃഷ്ണനെ കണ്ടിട്ടില്ല, പക്ഷെ ആദ്യം എന്താണ്? രുക്മിണി കൃഷ്ണനെ കുറിച്ച് ആദ്യം ആരിൽ നിന്നാണ് കേൾക്കുന്നത്? കേട്ടുള്ള അറിവേ ഉള്ളൂ, അല്ലേ? ഭഗവാനെ കുറിച്ച് നാരദ മഹർഷിയിൽ നിന്ന് രുക്മിണി കേൾക്കുന്നു, ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് കേൾക്കുന്നു. അങ്ങനെ അത് കേട്ടതിന് ശേഷം എന്ത് ചെയ്യുന്നു? രുക്മിണി ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു. അപ്പൊ അതാണ് ശ്രവണം വളരെ പ്രധാനമാണെന്ന് നമ്മൾ പറയുന്നത്, അല്ലെ? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണ, ശ്രവണത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പൊ കേട്ടാണ് നമ്മളെ ചിന്തകളിൽ ഭഗവാൻ വരണമെങ്കിൽ ആദ്യം നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കണം. അപ്പൊ കേട്ട് നമ്മൾ പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കും. അപ്പൊ രുക്മിണി ദേവി ആദ്യം നാരദനിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേട്ടു, അതിനുശേഷം ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. പിന്നെ എന്ത് ചെയ്തു? പ്രവർത്തിച്ചു. എങ്ങനെയാണ് പ്രവർത്തിച്ചത്? ഭഗവാനെ
കത്തെഴുതി അല്ലേ, ഒരു ബ്രാഹ്മണന്റെ കൈ കൊടുത്തു വിട്ടു. അപ്പൊ ആ ചിന്തയിൽ കൂടെയാണ് ആ പ്രവൃത്തി വന്നത്. അപ്പൊ നമ്മളുടെ ചിന്ത എങ്ങനെ ആയിരിക്കണം? നമ്മളുടെ ചിന്ത എപ്പോഴും ഭഗവാനെ കുറിച്ചാക്കണം. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്യും, ഭഗവാന്റെ സേവനത്തിന് ഞാൻ എന്ത് ചെയ്യണം. ഇപ്പൊ നമുക്ക് ഗീതാ മാരത്തോൺ നടക്കണം. അപ്പൊ എങ്ങനെ ഒരുപാട് പേരിൽ ഭഗവത്ഗീത എത്തിക്കും. അപ്പൊ അതെല്ലാം നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ്, ഭഗവാന്റെ ആ സ്മരണയിൽ വരുന്നതാണ്. നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ പ്ലാൻ ചെയ്യുന്നതെല്ലാം മനസ്സുകൊണ്ട് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ വാക്ക് വെച്ച് എന്താ ചെയ്യേണ്ടത്? നമ്മളെ വാക്കുകൾ ഉപയോഗിക്കേണ്ടത് ഭഗവാന്റെ കഥകൾ പറയണം, കഥകൾ പറയാ, കീർത്തനങ്ങൾ പാടുക, കീർത്തനങ്ങൾ പ്രചരണം. പ്രചരിപ്പിക്കാനായിട്ട് ഭഗവാനെ സ്തുതിക്കുക, കീർത്തനം ചെയ്യുക അല്ലെ. എല്ലാം ഭഗവാന് വേണ്ടി നമ്മളുടെ നാവ് ഉപയോഗിക്കുക, നമ്മളെ വാക്കുകൾ ഉപയോഗിക്കുക. പിന്നെ നമ്മുടെ കർമ്മം, മനസ്സ വാച കർമ്മണ. നമ്മുടെ കർമ്മ എന്ന് പറയുമ്പോൾ നമ്മളെ പ്രവർത്തനം, നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികൾ. നമ്മൾ ഭഗവാനെ നമസ്കരിക്കുന്നു നമ്മളെ ശരീരം കൊണ്ട്. അപ്പം അതിന് ഉത്തമ ഉദാഹരണം നമുക്ക് അംബരീഷ മഹാരാജാവ് എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുകയാണ് അല്ലെ. സവൈമന കൃഷ്ണപാദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരോ ഹരിർ മന്ദിരമാർജനെ ദിശു. കൈകൊണ്ട് മന്ദിരം തുടയ്ക്കുന്നു, മനസ്സുകൊണ്ട് ഭഗവാനെ മനസ്സിൽ കാണുന്നു, ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നു, തല കൊണ്ട് ഭഗവാനെ സമർപ്പണം ചെയ്യുന്നു, കാലുകൊണ്ട് ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോകുന്നു. അങ്ങനെ എല്ലാ ഭാഗവും ഭഗവാന്റെ സേവനത്തിൽ ഇരിക്കുക. അതാണ് മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായല്ലേ എന്താണ് ഉത്തമ ഭക്തി എന്ന് പറയുന്നതിന്? ഒരു പഴുതും ഇല്ലാതെ പെർഫെക്റ്റ് ആയിട്ട് ക്ലിയർ കട്ടായിട്ട് നമുക്ക് രൂപഗോസ്വാമി പറഞ്ഞു തന്നതാണ് ഈ ശ്ലോകം. അപ്പോ ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ. അതായത് ഉത്തമ ഭക്തി എന്ന് പറഞ്ഞാൽ അന്യാഭിലാഷിതാ ശൂന്യം, ഒരു ആഗ്രഹവും വരാൻ പാടില്ല. അപ്പൊ ദ്രൗപദി വസ്ത്രാക്ഷേപം ചെയ്യുന്ന സമയത്ത് ഗോവിന്ദ എന്ന് വിളിച്ചു. അപ്പൊ അങ്ങനെ ഭഗവാനെ വിളിക്കുന്നത് അത് ശുദ്ധഭക്തിയാണോ? ഗോവിന്ദ, ഗോപാല, മാധവ, മുകുന്ദ, രണ്ട് കൈകളും ഉയർത്തി ഭഗവാനെ വിളിച്ചു. അത് ശുദ്ധഭക്തി വരുമോ? സറണ്ടർ വരും. കംപ്ലീറ്റ് ശരണാഗതി ഇല്ലേ മാതാജി? അവിടെ ദ്രൗപദി ഒരു പേഴ്സണൽ കാര്യത്തിന് വേണ്ടിയല്ലേ വിളിച്ചത്, അഭിലാഷയില്ലാതെ വിളിച്ചതല്ലല്ലോ. പിന്നെ നമ്മുടെ ഗജേന്ദ്രൻ ഭഗവാനെ വിളിച്ചു. ഗജേന്ദ്രൻ കാലില് മുതല കടിച്ചപ്പോ മരിക്കാറായപ്പോ ഭഗവാനെ വിളിച്ചു. അപ്പൊ ആ മരണത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പൊ അത് ശുദ്ധഭക്തിയിൽ വരുമോ? അപ്പൊ ഇതൊരു ഗ്രേ എന്ന് വെച്ചാൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇവർ രണ്ടുപേരും ഉത്തമ ഭക്തരാണ്, ദ്രൗപദിയും ഗജേന്ദ്രൻ. ഇപ്പൊ മാതാജി പറഞ്ഞ പോലെ ആ ശരണാഗതി. കാരണം നമുക്ക് വേറെ ആരും ഇല്ല, നമുക്ക് ഒരു അപകടം, നമുക്ക് ഭഗവാനെ സേവിക്കണമെങ്കിൽ ശരീരം ഉണ്ടെങ്കിൽ, നമുക്ക് ജീവൻ ഉണ്ടെങ്കിലേ ഭഗവാനെ സേവിക്കാൻ പറ്റും. അപ്പൊ ആ ജീവൻ ആപത്ത് വരുമ്പോൾ നമ്മൾ ആ ഭഗവാനെ അല്ലാതെ ആരെയാ വിളിക്കുക? അതുകൊണ്ട് അത് ഉത്തമ ഭക്തി അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ദ്രൗപദിയുടെ കേസ് എടുത്താലും ഗജേന്ദ്രന്റെ കേസ് എടുത്താലും, ഗജേന്ദ്രൻ മരിക്കുന്ന ആ സമയം, കൂടാതെ ഗജേന്ദ്രൻ തന്നെ ആ ഗജേന്ദ്ര സ്തുതിയില് അവസാനമാണ് ഗജേന്ദ്രൻ എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കും എന്ന് പറയുന്നത്. ആദ്യം ഫുള്ളും ഭഗവാനെ സ്തുതിക്കുകയാണല്ലേ ചെയ്യുന്നത്. അപ്പൊ അത് ശുദ്ധഭക്തിയാണ്. അപ്പൊ നമ്മളുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഭഗവാനെ വിളിക്കുന്നത് അത് തെറ്റല്ല, അത് അന്യാഭിലാഷമായിട്ട് നമ്മൾ കണക്കാക്കില്ല. അല്ല മാതാജി, അതിന് ഒരു കാര്യം കൂടി ഇല്ലേ അതില്? കാരണം അവരെ രക്ഷിക്കാൻ മറ്റാർക്കും സാധിക്കുന്നില്ല എന്നൊരു അവസ്ഥ എത്തിയപ്പോഴാണ് രണ്ടാമത് ചെയ്തത്. അതെ ദ്രൗപദി എല്ലാവരും സഹായം ചോദിച്ചു. പറഞ്ഞല്ലോ. അതെ എല്ലാവരുടെ സഹായം ചോദിച്ച അവസാനം ആരുമില്ല, സ്വയം തന്നെ രക്ഷിക്കാനും ശ്രമിച്ചു അല്ലെ. സ്വന്തമായിട്ട് ഒരു കൈ വെച്ച് സാരി പിടിക്കാനും നോക്കി, എന്നിട്ടും നടക്കുന്ന രണ്ട് കൈയും ഉയർത്തി, അത് ശരണാഗതി. അപ്പൊ അത് ശുദ്ധഭക്തിയാണ്. ഗജേന്ദ്രനും അതെ ആനയെ മറ്റാനകൾ സഹായിക്കാൻ പറ്റിയില്ല. അതെ. അപ്പം ദ്രൗപദി ഭഗവാനെ വിളിക്കുന്നത് ശുദ്ധഭക്തിയാണ്. ഗജേന്ദ്രൻ ഭഗവാനെ വിളിച്ചത് ശുദ്ധഭക്തിയാണ്. ധ്രുവൻ വിളിച്ചതോ? ധ്രുവ മഹാരാജാവിന് അന്ന് അത്രയും അവബോധം അത്രയും ഉണ്ടായിട്ടില്ല മാതാജി. അപ്പോ മുതിർന്നവര് പറഞ്ഞു ഇതൊരു മാർഗം മാത്രമേ ഉള്ളൂ. അപ്പൊ അത് ഉത്തമ ഭക്തി അല്ലായിരുന്നല്ലേ?
അല്ലെ, ഗുരുവിന്റെ ആഗ്രഹത്തിലാണ് ഭഗവാനെ വിളിച്ചത്. ബ്രഹ്മാവിനേക്കാളും ഉയർന്ന സ്ഥാനം എനിക്ക് കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി. അത് അന്യാഭിലാഷിത ശൂന്യ അല്ല. അപ്പൊ അതൊരു ശുദ്ധഭക്തിയായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. ഇനി കുബ്ജേനെ അറിയാലോ, നമ്മുടെ ഭഗവാന്റെ മറ്റേ കൂനിയായിട്ടുള്ള സ്ത്രീയെ. അപ്പൊ കുബ്ജ ഭഗവാനെ സമീപിച്ചത് എങ്ങനെയാണ്? അത് ശുദ്ധഭക്തിയാണോ? സ്വന്തം കാര്യത്തിൽ കുബ്ജ വേറൊന്നും പ്രതീക്ഷിച്ചില്ലല്ലോ. കുബ്ജ പക്ഷേ ഭഗവാന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായിട്ട് കുബ്ജയ്ക്ക് ഭഗവാനെ ആസ്വദിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുബ്ജയുടെ ഭഗവാനെ ശരണം പ്രാപിച്ചത് ശുദ്ധഭക്തിയിൽ വരില്ല. സ്വന്തമായിട്ട് ആസ്വദിക്കണം എന്നൊരു തോന്നല് കുബ്ജയ്ക്കുണ്ടായിരുന്നു. അതേസമയം ഗോപിമാരുടെ ആയിട്ടുള്ള ഭഗവാന്റെ ബന്ധം എന്ന് പറയുന്നത്, ഗോപിമാർക്ക് വേറൊന്നുമില്ല, ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. തങ്ങൾക്കുള്ള സന്തോഷത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അത് അന്യാഭിലാഷിത ശൂന്യമാണ്. അത് ഉത്തമ ഭക്തിയാണ്. നമ്മൾ ഇനി വരുന്ന ചാപ്റ്ററിൽ കാണും. ഗോപിമാരുടെ ഭക്തിയാണ് ടോപ്പ് മോസ്റ്റ് പറയുന്നത്, ഭക്തിയുടെ പല തലത്തിൽ പറയുമ്പോൾ അല്ലെ. പക്ഷെ കുബ്ജയുടെ കേസ് എന്ന് പറയുമ്പോൾ കുബ്ജയ്ക്ക് സ്വന്തമായിട്ടൊരു ആസ്വാദനം ഉണ്ടായിരുന്നു, അഭിലാഷം ഉണ്ടായിരുന്നു. അപ്പൊ അത് ശുദ്ധഭക്തിയിൽ വരുന്നതല്ല. ഓക്കെ, അപ്പൊ നമ്മൾ പല എക്സാമ്പിൾ പറഞ്ഞു. ദ്രൗപദി, ഗജേന്ദ്രൻ, ധ്രുവൻ ശുദ്ധഭക്തിയല്ല, കുബ്ജ ശുദ്ധഭക്തിയല്ല. ഇനി നമുക്ക് ജ്ഞാനികളുടെ കേസ് എടുക്കാം. 4 കുമാരന്മാര് ആദ്യം അവര് ബ്രഹ്മവാദികളായിരുന്നു, പക്ഷെ പിന്നീട് അവരെന്താ ശുദ്ധഭക്തരായിട്ട് മാറി. ഉദ്ധവരെങ്ങനെയാണ്? ശുദ്ധഭക്തരാണ്. ഇനി നമുക്ക് ചൈതന്യ ചരിതാമൃതത്തില് കേശവ കശ്മീരി ഒരു പണ്ഡിതൻ ഭഗവാന്റെ അടുത്ത് പോയി പിന്നെ ശരണം പ്രാപിച്ച അദ്ദേഹം. പക്ഷെ അതൊരു ശുദ്ധഭക്തിയായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. ഇനി വൈരാഗികളായിട്ടുള്ളവരെ നോക്കാം. ഗോസ്വാമിമാരുടെ ഭക്തി എങ്ങനെയാണ്? തീർച്ചയായിട്ടും ശുദ്ധഭക്തരാണ് അല്ലെ. ഗോസ്വാമിമാരെല്ലാം ശുദ്ധഭക്തരാണ്. പിന്നെ നമ്മൾ വേറൊരു ഉദാഹരണം പറഞ്ഞ രാമചന്ദ്രപുരിയുടെ കേസ് കേട്ടുണ്ടോ? രാമചന്ദ്രപുരി ആരാണ്? മാധവേന്ദ്രപുരിയുടെ ഒരു ശിഷ്യനാണ് രാമചന്ദ്രപുരിയുടെ ലീല കേട്ടിട്ടുണ്ടോ? മാധവേന്ദ്രപുരിക്ക് 2 ശിഷ്യന്മാരുണ്ട്. ഒന്ന് ഈശ്വരപുരി, ഒന്ന് രാമചന്ദ്രപുരി. ഈശ്വരപുരി അറിയായിരിക്കല്ലോ. ഈശ്വരപുരി ആരാണ്? ചൈതന്യ മഹാപ്രഭുവിന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവാണ് ഈശ്വരപുരി. അപ്പൊ ഈശ്വരപുരിയും രാമചന്ദ്രപുരിയും രണ്ടുപേരും മാധവേന്ദ്രപുരിയുടെ ശിഷ്യന്മാരാണ്. പക്ഷെ രാമചന്ദ്രപുരി എന്താണ്, എപ്പോഴും തെറ്റ് കണ്ടുപിടിക്കും, കുറ്റം കണ്ടുപിടിക്കുന്നതാണ് അല്ലെ. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരുമായിട്ട് തങ്ങിയിരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഇവരെല്ലാം ഒരുപാട് കഴിക്കും, ഇത് കണ്ടില്ലേ ഒരുപാട് മധുരം കഴിക്കും, ഇവിടെ എല്ലാം ഉറുമ്പ് നടന്നു പോന്നു, എന്നിട്ട് ഇവരെ ഭക്ഷണത്തിന് വിളിച്ചിട്ട് ആഹാരം കൊടുത്തിട്ട് പ്രസാദം കൊടുത്തിട്ട് ഇനിയും കഴിയെന്ന് പറഞ്ഞ് കഴിപ്പിക്കും. എന്നിട്ട് പറയും, കണ്ടില്ലേ ഇവരൊന്നും വൈരാഗികളല്ല, ഇവരൊക്കെ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നവരാണ്, ഇവരൊന്നും ഭക്തരല്ല. എല്ലാത്തിനും തെറ്റ് കണ്ടുപിടിക്കുന്ന സ്വഭാവമുണ്ട് രാമചന്ദ്രപുരിക്ക്. അപ്പൊ അതൊരു ശുദ്ധഭക്തി അല്ല. കാരണം ഭഗവാനെ പോലെ തന്നെ ഭഗവാന്റെ ഭക്തന്മാരെയും കാണണം, അവരുടെ തെറ്റ് കണ്ടുപിടിക്കുന്ന ആ ഒരു ക്യാരക്ടർ ഉള്ളത് കൊണ്ടാണ്. കൂടാതെ മാധവേന്ദ്രപുരി തന്റെ ശരീരം വെടിയാറായി കട്ടില് കിടക്കുന്ന സമയത്ത് ഇദ്ദേഹം ആ ഒരു പ്രേമഭക്തിയിൽ നിൽക്കുമ്പോൾ കരഞ്ഞിട്ട് ഞാൻ എന്ത് പാപിയാണ് ഭഗവാനെ കൃഷ്ണ എന്ന് പറഞ്ഞ് മാധവേന്ദ്രപുരി കരയും. ആ സമയത്ത് രാമചന്ദ്രപുരി വന്ന് തന്റെ ഗുരുവിനെ ഉപദേശിക്കും. ഈ സമയത്ത് കരയാനുള്ള സമയമല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഒരിക്കലും ഒരു ശിഷ്യൻ ഗുരുവിനെ ഉപദേശിക്കാൻ ഉപദേശിക്കാൻ പാടില്ല. കാരണം അദ്ദേഹത്തിന് കുറച്ച് ബ്രഹ്മവാദികളുമായിട്ടുള്ള ഒരു സമ്പർക്കം കൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഭക്തിയിൽ കുറെ കളങ്കം സംഭവിച്ചിരുന്നു. അതുകൊണ്ട് രാമചന്ദ്രപുരി ഒരു വൈരാഗിയാണ്, ഒരു വൈഷ്ണവനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഭക്തിയില് ശുദ്ധഭക്തി വന്നിട്ടില്ലായിരുന്നു. ഓക്കെ, അപ്പൊ അതാണ് അത്രയും ഭാഗമാണ് നമ്മുടെ ഈ പാരഗ്രാഫിലെല്ലാം വരുന്നത് കേട്ടോ. ഇനി അടുത്ത നമ്മൾ കാണുന്ന ഒരു പിന്നെ ഒരു എക്സാമ്പിളൂടെ കോട്ട് ചെയ്യാനുണ്ട്.
അതായത് ആനുകൂല്യേന കൃഷ്ണാന്, കൃഷ്ണന് അനുകൂലമായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു അല്ലേ. ഇപ്പൊ യശോദാമ ചെയ്തത്, യശോദാമ വടിയെടുക്കുന്നു, ഭഗവാൻ പേടിക്കുന്നു, ഓടിക്കുന്നു, കരയുന്നു. ഭഗവാൻ കരയുകയാണ്, അത് അനുകൂലമാണോ? വടി കണ്ടു പേടിക്കുന്നു, കരയുന്നു, അത് അനുകൂലമാണോ? അത് ഭഗവാൻ വാത്സല്യരസം ആസ്വദിക്കില്ലേ മാതാജി? അവിടെ വാത്സല്യ രസം ആസ്വദിക്കുന്നു. അപ്പൊ ഞാൻ വേറൊരു എക്സാമ്പിൾ ചോദിക്കട്ടെ. ഇപ്പം നമ്മുടെ നമ്മുടെ ജയവിജയന്മാരാണ് 3 ജന്മമായിട്ട് ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, രാവണൻ, കുംഭകർണൻ അങ്ങനെ വന്നത്. അപ്പൊ ഹിരണ്യകശിപു ഹിരണ്യാക്ഷനുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ശരിക്കും ഭഗവാൻ എന്തിനാണ് അവരൊക്കെ ആ ശാപം കിട്ടിയത്? ഭഗവാന് വീരരസം ആസ്വദിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് വന്നത്. അപ്പൊ അവരുടെ ഭക്തി എങ്ങനെയാണ്? ആ വീരരസത്തിൽ പങ്കെടുക്കുവല്ലേ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു ഒക്കെ. അപ്പൊ അത് അനുകൂല്യേന കൃഷ്ണനും ആണോ? അല്ലെ, നമുക്ക് ഈ അത് അനുകൂലം തന്നെയല്ലേ? ഭഗവാന്റെ നിർദ്ദേശത്തിലല്ലേ അവര് ഈ 3 ജന്മം എടുത്തിരിക്കുന്നത്. അവിടെയുള്ള വ്യത്യാസം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ യശോദാമയുടെ കേസ് എടുത്താൽ യശോദാമയുടെ ഇന്റൻഷൻ, ഉദ്ദേശശുദ്ധി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നല്ലതിന് വേണ്ടിയാണ്. ഭഗവാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല അല്ലെ, ഒരു അമ്മയുടെ വാത്സല്യമാണ്. അതായത് അമ്മമാര് കുട്ടികളെ വഴക്കു പറയുകയും അടിക്കുകയൊക്കെ ചെയ്യുന്ന എന്തിനാണ്? അവൻ നന്നാവാൻ വേണ്ടിയാണ്. അപ്പൊ ആ ഒരു ഉദ്ദേശത്തിലാണ്. ആ ഉദ്ദേശം എന്ന് പറയുന്നത് ഭഗവാനെ സന്തോഷിപ്പിക്കുക, അവൻ തെറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള ആ അമ്മയുടെ വാത്സല്യമാണ്. അതേസമയം ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു ഒക്കെ ആയിട്ട് ഇവരെ അവതരിച്ചപ്പോ അവര് ഫുള്ള് ഭഗവാനോടുള്ള വിദ്വേഷമായിരുന്നു ഇവരുടെ മനസ്സിൽ. എനിക്ക് വീരരസം ഭഗവാന് കൊടുക്കണം എന്നുള്ള തോന്നൽ അവർക്കില്ലായിരുന്നു. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുനും രാവണനും കുംഭകർണനും ഒന്നും ഞാൻ ഭഗവാന് വീരരസത്തിൽ ആസ്വദിക്കാൻ ആ ഉദ്ദേശമേ ഇല്ല. ശത്രുവായിട്ടാണ് കാണുന്നത്. ഓക്കെ, ആ ശാപം കിട്ടി ഇവിടെ വന്നപ്പോ അവർക്ക് ആ ഒരു ബോധമൊന്നും ഇല്ല, അവരെ അതെല്ലാം മറന്നു. ആ ശത്രുവായിട്ട് കണ്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ആനുകൂല്യേന കൃഷ്ണാനു എന്ന് പറയുമ്പോൾ രാവണനും കുംഭകർണനും കംസനും ഒക്കെ ചെയ്തത് അനുകൂലമല്ല. പക്ഷേ യശോദാമ ഭഗവാനെ അടിക്കുകയും കരയിപ്പിക്കുകയും ചെയ്താലും അത് അനുകൂലമാണ്. കാരണം അവരുടെ ഇന്റൻഷൻ, ആ ഉദ്ദേശം എന്ന് പറയുന്നതിലുള്ള വ്യത്യാസമാണ് വരുന്നത്. യശോദാമയ്ക്ക് ഭഗവാനെ ഉള്ള അത്ര സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷേ രാവണൻ, കുംഭകർണൻ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ അസുരന്മാരാണല്ലേ, അപ്പൊ അവരുടെ ഇന്ദ്രിയ സംതൃപ്തി ഉദ്ദേശിച്ചാണ് അവര് അവരുടെ ഭഗവാനെ ശത്രുവായി കണ്ടിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതേസമയം നമ്മൾ ഭീഷ്മന്റെ കാര്യം എടുക്കാം. ഭീഷ്മര് ഭഗവാന്റെ മുമ്പിൽ നിന്ന് യുദ്ധം ചെയ്യുന്നുണ്ട്. പക്ഷെ ഭീഷ്മരുടെ ഉദ്ദേശം താൻ വീരരസത്തിൽ ഭഗവാൻ ആ ആസ്വാദനം കൊടുക്കുന്നു എന്നൊരു ബോധം ഭീഷ്മർക്കുണ്ട്. അപ്പൊ അവിടെ ഭീഷ്മര് ശത്രുവായിട്ട് നിന്ന് ഭഗവാന്റെ അടുത്ത് യുദ്ധം ചെയ്താലും, ഭഗവാന്റെ നേരെ അർജുനനെ യുദ്ധം ചെയ്താലും അവിടെ അനുകൂലമാണ് അല്ലെ. ഭീഷ്മയുടെ കേസ് എടുക്കുമ്പോൾ അത് അനുകൂലമാണ്. പക്ഷെ ഭീഷ്മയുടെ കേസ് പോലെ അല്ല രാവണനും കുംഭകർണനും. എല്ലാം കൂടെ പറഞ്ഞ് കൺഫ്യൂഷൻ ആയോ? ഞാൻ അതിന്റെ വേറൊരു കേസ് കൂടെ പറഞ്ഞതാണ്. നമ്മളിപ്പോ അനുകൂലം എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ഭാഗവതത്തിലൊക്കെ വരുന്ന കേസ് വെച്ച് അത് ഒന്ന് കമ്പയർ ചെയ്ത് തന്നെയാണ്. മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. ഇനി ഈ വിഭീഷണ ഭക്തി അനുകൂലമായിട്ട് കാണാമല്ലേ മാതാജി? ഏതാ പ്രഭു? വിഭീഷണൻ അനുകൂലമാണ് അല്ലെ. വിഭീഷണൻ എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനിൽ ശരണം പ്രാപിച്ചതാണ് അല്ലെ. ഭഗവാന്റെ, കാരണം അത് തെറ്റാണ്, ഭഗവാനാണ് എല്ലാം എന്ന് മനസ്സിലാക്കി വന്നതാണ്, അത് അനുകൂലമാണ്. സറണ്ടർ ചെയ്ത് വന്നതാണ്. തന്റെ സഹോദരനാണ് എതിർപക്ഷത്തെങ്കിലും അദ്ദേഹം ഭഗവാന്റെ കൂടെ നിന്നതാണ്. അപ്പൊ ഇതാണ്, ഈ പാരഗ്രാഫൊക്കെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് അവസാനത്തെ ഭാഗത്തിലേക്ക് പോകാം കേട്ടോ. ഇനി ഭഗവത് എല്ലാ ആഗ്രഹങ്ങളും അനുകൂലം 16, 17, 18. ഓക്കെ, നമ്മൾ ഇനി അവസാനത്തെ ഈ അവതാരികയില് ഉള്ള ലാസ്റ്റ് പേജിലേക്ക് വന്നേ. ലാസ്റ്റ് പേജ്, അവതാരികയുടെ ലാസ്റ്റ് പേജ്. ഞാൻ ഇത്രയും പറഞ്ഞത് ബാക്കിയുള്ള പാരഗ്രാഫിൽ വരുന്നതാണ്, അതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. പിന്നെ ഇടയ്ക്ക് ഭഗവാന്റെ ശക്തികൾ ഏതൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, അതേക്കുറിച്ചൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ശക്തികളും അതിൽ പെടും എന്നുള്ളതിൽ പറയുന്നതാണ്. പിന്നെ
അപ്പൊ ലാസ്റ്റ് പേജ്. അപ്പൊ ഈ ലാസ്റ്റ് പേജില് നാരദ പഞ്ചരാത്രത്തിൽ നിന്ന് എന്ന് പറയുന്ന പാരഗ്രാഫ് കണ്ടോ? അവതാരികയിലെ അവസാനത്തെ പേജ്. ആ, അത് അടുത്ത ശ്ലോകമാണ്. അതായത് 12ാമത്തെ ശ്ലോകം. രൂപഗോസ്വാമി എഴുതിയ 12ാമത്തെ ശ്ലോകമാണ് ആ നാരദ പഞ്ചരാത്രത്തിൽ നിന്ന് എന്ന് പറയുന്ന ഈ അപ്പൊ ഈ ശ്ലോകവും നമുക്ക് കാണാതെ പഠിക്കാനുള്ളതാണ്. 1.1.12 ആ ശ്ലോകത്തിന്റെ വിവർത്തനമാണ് ആ പാരഗ്രാഫിൽ പറഞ്ഞത്. അതൊന്ന് വായിക്കാമോ? ഹരീഷ്ണോദജി ഞാൻ വായിക്കട്ടെ. വായിച്ചു. നാരദ പഞ്ചരാത്രത്തിൽ നിന്ന് ശ്രീല രൂപഗോസ്വാമി ഒരു നിർവചനം ഉദ്ധരിക്കുന്നു. ിൽ നിന്നെല്ലാം മുക്തനാകണം. അതുപോലെ കൃഷ്ണാവബോധത്താൽ ഭൗതിക മാലിന്യങ്ങളെല്ലാം അകറ്റി ശുദ്ധനാകണം. ഇന്ദ്രിയങ്ങളുടെ എല്ലാം നാഥനെ സേവിക്കുന്നതിൽ സ്വന്തം ഇന്ദ്രിയങ്ങളെ നിയോഗിക്കാൻ കഴിയും മട്ടിൽ തന്റെ ശരിയായ വ്യക്തിത്വം വീണ്ടെടുക്കണം. ഇങ്ങനെ ഇന്ദ്രിയങ്ങളുടെ എല്ലാം നിയന്താവിനെ സേവിക്കുന്നതിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിരതമാകുന്ന അവസ്ഥയാണ് ഭക്തിയുത സേവനം എന്നറിയപ്പെടുന്നത്. നമ്മുടെ ബദ്ധാവസ്ഥയിൽ ഇന്ദ്രിയങ്ങളെല്ലാം ശാരീരിക ആവശ്യങ്ങളെയാണ് സേവിക്കുന്നത്. അതേ ഇന്ദ്രിയങ്ങൾ കൃഷ്ണന്റെ ആജ്ഞകൾ നടപ്പാക്കുന്നതിൽ നിരതമാകുമ്പോഴുള്ള നമ്മുടെ പ്രവൃത്തികളെയാണ് ഭക്തി എന്ന് വിളിക്കുന്നത്. എങ്കിലും ഏതെങ്കിലും കുടുംബത്തിന്റെയോ സമൂഹത്തിന്റെയോ വ്യക്തിയുടെയോ തന്നെ നിലയുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ ഒരാൾ പദവികൾ കൊണ്ട് മുടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. എന്നാൽ താൻ ഏതെങ്കിലും ഒരു കുടുംബത്തിന്റെയോ സമൂഹത്തിന്റെയോ രാജ്യത്തിന്റെയോ വകയല്ലെന്നും എന്നാൽ നിത്യമായി കൃഷ്ണനുമായി മാത്രമാണ് തനിക്ക് ബന്ധമെന്ന് അറിയുമ്പോൾ തന്റെ ഊർജം ഉപയോഗിക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. അപ്പോ ഈ നാരദ രൂപഗോസ്വാമി ഈ ശ്ലോകം, ഈ അന്യാഭിലാഷിത ശൂന്യം എന്ന ഈ ശ്ലോകം എഴുതിയത് വെറുതെ അല്ല. അദ്ദേഹത്തിന് ഒരു റെഫറൻസോട് കൂടിയാണ്. നാരദ പഞ്ചരാത്രത്തിലുള്ള ഈ ശ്ലോകം അതാണ് സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യതേ. അതാണ് ഈ ശ്ലോകം. ഞാൻ ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ആ 2 ശ്ലോകവും ഉണ്ട്. അപ്പൊ ഈ 2 ശ്ലോകം നമുക്ക് കാണാൻ പഠിക്കാനുള്ളതാണ്. അപ്പൊ ഈ ശ്ലോകത്തിൽ ആ ശ്ലോകത്തിനെ സപ്പോർട്ട് ചെയ്താണ് രൂപഗോസ്വാമി അന്യാഭിലാഷിത ശൂന്യം എന്ന ആ ശ്ലോകം വെച്ചത്. അപ്പൊ ആ രൂപഗോസ്വാമി ഈ ശ്ലോകവും കോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, ഈ ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാൽ പല ഗ്രന്ഥങ്ങളിൽ നിന്നും പ്രൂഫ് വരെ വെച്ച് പല ഗ്രന്ഥങ്ങളിലെ ഇന്ന ശ്ലോകത്തിൽ ഇത് പറയുന്നു, ആ ശ്ലോകത്തില് ഈ ഇന്ന ഗ്രന്ഥത്തിൽ ഇത്രാമത്തെ ശ്ലോകത്തിൽ ഇത് പറയുന്നുണ്ട്. ആ റെഫറൻസ് വെച്ചിട്ടാണ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ച് ശുദ്ധമ ഭക്തി എന്താന്ന് പറഞ്ഞിട്ട് രൂപഗോസ്വാമി അടുത്ത ശ്ലോകത്തില് എന്താണ് നാരദ പഞ്ചരാത്രത്തിലെ ഈ ശ്ലോകത്തിൽ നിന്നാണ് അദ്ദേഹം ഇത് ഈ ഒരു ശ്ലോകം ഉണ്ടാക്കിയത്. ഇതിനെ സപ്പോർട്ട് ചെയ്താണ് അല്ലെ. സർവോപാധി വിനിർമുക്തം എന്ന് പറയുന്നത് അന്യാഭിലാഷിത ശൂന്യം, അതിന് ഇക്വലന്റ് ആയിട്ടാണ്. എല്ലാ ഉപാധികളിലും ഒരു ഉപാധിയും പാടില്ല, സർവ ഉപാധികളും ഇല്ലാതെ, ഒരു ഉപാധിയും ഇല്ലാതെ തത്പരത്വേന എന്ന് പറയുന്നത് ആനുകൂല്യനയ്ക്ക് ഇക്വലന്റ് ആയിട്ടാണ്. തത്പരത്വേന ഭക്തിയുത സേവനം ചെയ്യേണ്ടത് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നതാണ്. ഭഗവാനാണ് ആരാധനമൂർത്തി. തത്പരത്തേന നിർമ്മലം എന്ന് പറഞ്ഞാൽ മറ്റു മാർഗങ്ങളൊന്നും തടസ്സപ്പെടാതെ, അതായത് ജ്ഞാനം കർമ്മം ഒന്നും അനാവൃതമാകാതെ. പിന്നെന്താണ് ഋഷികേന ഋഷികേശ സേവനം. ഋഷികേശ സേവനം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ആ ഋഷികേശനായിട്ടുള്ള ഭഗവാനെ സേവിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഭക്തിർ ഉച്യതേ, അതായത് ഭക്തിർ ഉത്തമ. അതാണ് ഈ നാരദ പഞ്ചരാത്രത്തിലെ ഈ ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ടാണ് രൂപഗോസ്വാമി തന്റെ നേരത്തെ പറഞ്ഞ ആ ശ്ലോകം എടുത്തിട്ടുള്ളത്. പിന്നീട് വേറെ ശ്ലോകം, ഉത്തമ ഭക്തിക്ക് മറ്റൊരു ശ്ലോകം ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്ന ഏത് ശ്ലോകമാണ്? സവൈ പുംസാ പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജേ അഹൈതുകി അപ്രതിഹത ആത്മാ സുപ്രസീദതി. അതും ഉത്തമ ഭക്തിക്ക് അനുയോജ്യമായിട്ടുള്ള ശ്രീമദ് ഭാഗവതത്തിലെ ശ്ലോകമാണ്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മളുടെ
എന്താണ് അവതാരിക, ഇൻട്രൊഡക്ഷൻ രൂപഗോസ്വാമി തന്നിട്ടുള്ളത്. അപ്പൊ നാളെ നമുക്ക് അധ്യായം 1 കടക്കാം. അധ്യായം 1 ഇച്ചിരി കുറച്ച് വലിയ അധ്യായമാണ്. പിന്നെ ചില അധ്യായങ്ങളൊക്കെ വളരെ ചെറിയ അധ്യായങ്ങളാണ്. ചെറിയ അധ്യായങ്ങളൊക്കെ നമുക്ക് 1, 2 ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് എടുക്കാം. ശരിക്കും എനിക്ക് തന്ന സ്ലൈഡ് അനുസരിച്ച് 10 ദിവസം കൊണ്ട് നമ്മളെ കോഴ്സ് ഈ ഒരു മൊഡ്യൂൾ തീരും. ഈ ഒറ്റ സ്ലൈഡ് മാത്രമേ ഉള്ളൂ. കണ്ടോ? അടുത്ത സ്ലൈഡിൽ അടുത്ത അധ്യായത്തിലെ ശ്ലോകമായി. കാരണം നമ്മൾ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 കഴിഞ്ഞല്ലേ ഭക്തിശാസ്ത്രി വരുന്നത്. അപ്പൊ ലെവൽ 3 നല്ല ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ അറിയാവുന്നതായതുകൊണ്ട് പോകുന്നതാണ്. ഇപ്പൊ നമ്മളെ ബാച്ച് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വന്ന ബാച്ച് ആയതുകൊണ്ട് ഇത് അത്രയും കേട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഓരോ അധ്യായം ഓരോന്നായിട്ട് ഡെപ്തിൽ പോകുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഇങ്ങനെ പോയാ പോരെ, അതോ പെട്ടെന്ന് പോകണം? ഈ സ്ലൈഡ് തീർക്കാനാണെങ്കിൽ നമ്മള് അല്ല മാതാജി, ഇങ്ങനെ മതി. ഇങ്ങനെ പോകണം. ഓക്കെ. ഇത് ഭക്തിശാസ്ത്രി കോഴ്സ് മാത്രമല്ല മാതാജി, നമുക്കുള്ള ഡീപ്പായിട്ടൊരു നോളേജ് കൂടിയാണ് അതെ ഇവിടെ നമുക്ക് വരുന്നത്. കുറച്ചുകൂടെ ആഴത്തില് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു അപ്പൊ മാതാജി. Thank you, ക്വസ്റ്റ്യൻ മാതാജി. ആൻസർ ഇട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യൻ എല്ലാരും ഒന്ന് നമ്മളിത് ലൈവ് പോയിട്ടുണ്ടല്ലോ അല്ലേ? ആ